പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യുഞ്ജന്നേവം സദാത്മാനം യോഗീ വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ മത്യന്തം സുഖമശ്നുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്രകാരം നിയന്ത്രിതാത്മാവായ യോഗി സദാ യോഗനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നതമായ അവസ്ഥയിലെത്തുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനുമായ എന്നെ എവിടെയും കണ്ടെത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സ ച മേ ന പ്രണശ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിൽ അടങ്ങുന്നതായും കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്കും അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവഭൂതസ്ഥിതം യോ മാം ഭജതേ കത്വമസ്ഥിതഃ സർവദാ വർത്തമാനോപി സയോഗി മയി വർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാനും പരമാത്മാവ് ഒന്നു തന്നെ എന്നറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏതു സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മൗപ്യമേന സർവത്ര സമം പശ്യതി യോർജുന സുഖം വാ യദി വാ ദുഃഖം സയോഗി പരമോ മദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ അർജുന, എല്ലാ ജീവികളെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമ യോഗി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച യോയോം യോഗസ്തയാ പ്രോക്തഃ സാമ്യാനേ മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാത് സ്ഥിതം സ്ഥിരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങുവതല്ലെന്നും തോന്നുന്നു. ഹരേ കൃഷ്ണ. ചഞ്ചലം ഹി മനഃ കൃഷ്ണ പ്രമാദീ ബലവദൃഢം തസ്യാഹം നിഗ്രഹം മന്യേ വായോരീവ സുദുഷ്കരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ്. കൃഷ്ണ, അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച ഗൃഹ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, മഹാബാഹുവായ കുന്തിപുത്ര, അസ്ഥിരമായ മനസ്സിനെ അടക്കുക എന്ന തീർച്ചയായും ദുഷ്കരമാണ്. എന്നാൽ യുക്തമായ പരിശീലനം കൊണ്ടും നിസ്സംഗത കൊണ്ടും അത് സാധിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസംയതാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേ മദീഹി വശ്യാത്മന തു യതഥാ ശക്യോ വക്തുമുപായതാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചയമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനോവാച അയതി ശ്രദ്ധയോപേതോ യോഗചലിതമാനസഃ
അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതി കൃഷ്ണ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ കൃഷ്ണ, വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്ത്? ആരംഭത്തിൽ വിശ്വാസപൂർവം ആത്മസാക്ഷാത്കാരത്തിനുള്ള പദ്ധതി കൈക്കൊള്ളുകയും പിന്നീട് ഭൗതിക വാസനകളാൽ വഴിതെറ്റിക്കപ്പെട്ട് യോഗത്തിന്റെ പരിപൂർണതയിലെത്താതെ പിന്മാറുകയും ചെയ്യുന്ന യോഗിക്ക് എന്തു സംഭവിക്കും? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിന്നോപയോ വൃഷ്ട ചിന്നാഭ്രമിവ നശ്യതി അപ്രദിഷ്ടോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപദി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ മഹാബാഹോ കൃഷ്ണ, അങ്ങനെ അതീന്ദ്രതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ചിന്ന ഭിന്നമായി പോയ മേഘത്തെ പോലെ നശിക്കുമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷദാഹ ത്വധന്യാ സംശയാസ്യ ചേതാനാഹ്യുപപദ്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കൃഷ്ണ, ഇതാണ് എന്റെ സംശയം. അങ്ങു തന്നെ ഇത് പൂർണ്ണമായി തീർത്തു തരണം. അങ്ങയെ അല്ലാതെ ഈ സംശയം അകറ്റാൻ കഴിവുള്ളതായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്തസ്യ വിദ്യതേ നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം തദ ഗച്ഛതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രാപ്യ പുണ്യകൃതാം ലോകാ അനുഷിതി ശാശ്വതി സമകാം ശുചീനാം ശ്രീമദേ ഗേഹേ യോഗോ ഭ്രഷ്ടോ വിജായതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെ യോഗത്തിൽ പരാജിതനാകുന്നാൾ പുണ്യം ചെയ്തവർക്കായുള്ള ഉപരിലോകങ്ങളിൽ ആനന്ദം അനുഭവിച്ചുകൊണ്ട് അസംഖ്യം സംവത്സരങ്ങൾ വാണതിനു ശേഷം നീതിനിഷ്ഠയുള്ള പുണ്യാത്മാക്കളുടെയോ ധനികരുടെയോ കുടുംബങ്ങളിൽ വീണ്ടും പിറക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദി ദുർലഭതരം ലോകേ ജന്മയദീദൃശം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തത്രം തം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹികം യദതേ ച തതോ ഭൂയാഃ സംസിദ്ധ കുരു നന്ദന. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പൂർവാഭ്യാസേന തേനൈവ ക്രിയതോ ഹ്യവശോപി സ ജിജ്ഞാസുരഭിയോഗസ്യ ശബ്ദബ്രഹ്മാദിവർത്തതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മുൻ ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും നേടിപ്പോകാനാകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകർഷനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാര്യനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രയത്നാദിത്യമാനസ്തു യോഗി സംശുദ്ധ കിൽഭിഷാഃ അനേക ജന്മ സംസിദ്ധോ തതോ യാതി പരാം ഗതിം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവ കൽമഷങ്ങളും നീക്കി തുടർന്ന് മുന്നോട്ട് പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേകം ജന്മങ്ങളിലെ പരിശീലനത്തിനു ശേഷം പരിപൂർണത നേടി പരമലക്ഷ്യത്തിലെത്താം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
तपस्योऽधिको योगी तपस्योऽप्युधिको योगी ज्ञानोऽपि माधुधिका कर्मभ्यश्चाधिको योगी तस्माद्योगी भव अर्जुन. हरे कृष्ण. ഹരേ കൃഷ്ണ. തപസ്യേക്കാൾ ശ്രേഷ്ഠനത്ര യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. हरे कृष्ण. योगी नामापि सर्वेषां मद्गतेनन्दरात्मना श्रद्धवान् भजते यो मां समे युक्ता तमो मदः. हरे कृष्ण. ഹരേ കൃഷ്ണ. പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. हरे कृष्ण. ओम तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्म विद्यायां योगशास्त्रे श्रीकृष्णार्जुन संवादे आत्मसंयम योगो नाम षष्ठोऽध्यायः. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे. हरे कृष्ण. ഹരേ കൃഷ്ണ. ധ്യാനയോഗമെന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 6-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സീത മാതാജി, വിജയനാനി മാതാജി. 1 മിനിറ്റ് ടൈം ഉണ്ട്. ആരെങ്കിലും ഒരു പാർട്ടിസിപ്പൻസ് ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 1 മിനിറ്റിന്റെ കീർത്തനം ചൊല്ലണം മാതാജി? അയ്യോ, 1 മിനിറ്റ് കീർത്തനം ഇല്ല മാതാജി, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. 1 മിനിറ്റിന്റെ ഇല്ല, എന്നാലും ഞാൻ ചൊല്ലാം മാതാജി. ചെറുത് ചൊല്ലാട്ടോ. മാതാജി. കനക കിരീടം കാരുണ്യാമൃത ലോചനയുഗളം കുന്തളപരവും മകരക്കാതിലനാസ പുടവും മന്ദസ്മിത രുചി കാണാ ഗേണം ഗളതല വിലസിദ്ന തുളസീതളവും ജലധര നിറമാം തിരുമെയ് വടിവും കരധാരിൽ വിളങ്ങിന ശംഖുഗധാരി സരോജം കാണാഗേണം ശ്രീവത്സാംഗിത വക്ഷസി കൗസ്തുഭ മനമാലാധര പീതാംബരവും വാടിയിടാതൊരു രത്നം തടവിന കാഞ്ചന കാഞ്ചികൾ കാണാഗേണം രംഭാതുല്യം തുടയിണയും തവ ജംഗായുഗളം മണിനു പുരവും ജംബാരാതിമുഖ മരവന്ദിത പദയുഗളം മമ കാണാഗേണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ധന്യ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന
तस्मै श्री गुरवे नमः। हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभो नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। मूकं करोति वाचालं पङ्गुं लङ्घयते गिरिं यत्कृपादमहं वन्दे परमानन्दमाधवम्। श्रीकृष्ण परमात्मने नमः। श्रीकृष्ण परमात्मने नमः। श्रीकृष्ण परमात्मने नमः। नमः विष्णुपदाय कृष्णपृष्ठाय भूतले श्रीमते भक्ति वेदांत स्वामी इति नामिने। नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्दा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। हरे कृष्णा everybody. हरे कृष्णा हरे कृष्ण माताजी। हरे कृष्णा हरे कृष्ण माताजी। हरे कृष्ण। ഇന്ന് ധ്യാനയോഗം നമ്മുടെ 6ാമത്തെ അധ്യായം, നമ്മുടെ 1/3 പോർഷൻ ഇന്ന് തീരെയാണ്. നമ്മുടെ ഭഗവത്ഗീതയില് നമ്മൾ പഠിച്ചതാണ്. ആദ്യത്തെ 6 ലെസൺസ് കർമ്മയോഗം, രണ്ടാമത്തെ 6 ലെസൺസ് ഭക്തിയോഗം, പിന്നെ ലാസ്റ്റ് 6 ലെസൺസ് നമ്മളുടെ ജ്ഞാനയോഗം എന്നുള്ള ടൈറ്റിലാണ്
പെടുത്തിയിരിക്കുന്നത്. നമ്മളപ്പോ കർമ്മയോഗത്തിന്റെ ലാസ്റ്റ് ലെസൺ ആണ് ധ്യാനയോഗം. ധ്യാനം കൊണ്ടും ഭഗവാനെ ഇങ്ങനെ കണക്ട് ആകാം എന്നുള്ളതാണ്. ധ്യാനം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ, തപസ്, ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന എന്താണോ ഉപാസനയുള്ളത് അതിനെ നമ്മൾ ധ്യാനയോഗം എന്ന് പറയും. ഇതിൽ കാണുന്നത് ഹിരണ്യകശിപുവാണ് 1,00,000 വർഷം തപസ് ചെയ്ത് എല്ലും തോലും മാത്രമായി മാംസമൊക്കെ തീർന്നു. എന്നിട്ട് അവസാനം ലാസ്റ്റ് എല്ല് മാത്രം ബാക്കിയായ സമയത്ത് കൂടി ഉറുമ്പുകളൊക്കെ വന്ന സമയത്താണ് ആര് വന്നത്? ബ്രഹ്മാവ് വന്ന് എന്തൊക്കെയാണ് വരങ്ങൾ വേണ്ടത് എന്ന് ചോദിച്ചത്. എന്താണ് അസുരന്മാരുടെ ഒരു ഇഷ്യൂ എന്ന് വെച്ചാല് അസുരന്മാർക്ക് വരം വാങ്ങിക്കാൻ അറിഞ്ഞുകൂടാ. എനിക്ക് നല്ലത് വരണം എന്ന് ഉദ്ദേശിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് വരം വാങ്ങിക്കാൻ അവർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് എന്താ അറിയുന്നത്? എനിമീസിനെ എങ്ങനെയാണ് കൊല്ലുക, അല്ലെങ്കിൽ എനിമീസിനെ തോൽപ്പിക്കുക എങ്ങനെയാണ്, അതൊക്കെയാണ് എന്ത് ചെയ്തത്? ഹിരണ്യകശിപു ചോദിച്ച് വാങ്ങിച്ചത്. അവസാനം എന്താ സംഭവിച്ചത്? മഹാവിഷ്ണുവിനെയാണ് ശത്രുവായിട്ട് കണ്ടത്. ഹിരണ്യാക്ഷനെ കൊന്നതുകൊണ്ട് മാത്രം, വരാഹസ്വാമിയായിട്ട് വന്ന് കൊന്നതുകൊണ്ട് മാത്രം, അതും ഹിരണ്യാക്ഷൻ അങ്ങോട്ട് ചോദിച്ചിട്ടാണ് യുദ്ധം ചെയ്തത്. എന്നിട്ട് കൂടി വൈരാഗ്യം വെച്ചുകൊണ്ട് മഹാവിഷ്ണുവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വരങ്ങളാണ് ബ്രഹ്മാവിന്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചത്. ആരാണ് ശരിക്കും സർവലോക മഹേശ്വരനായിട്ടുള്ളത്? ഭഗവാൻ തന്നെയാണ്. എന്നിട്ട് കൂടി ബ്രഹ്മാവാണ് എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചു വരങ്ങളൊക്കെ. ലാസ്റ്റ് മൊമെന്റിൽ ഒരു വരം പോലും അതിന് ഉപകരിച്ചില്ല. ലാസ്റ്റ് മൊമെന്റിൽ എല്ലാം എന്താ സംഭവിച്ചത്? എല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റ് ആയി. നമ്മൾക്ക് ആദ്യം നമ്മൾ ഉപാസന ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയിട്ട് ചെയ്യണം? ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്കുള്ള യാത്രയാണ് എന്നുള്ള വിധത്തിൽ നമ്മളുടെ ഡെസ്റ്റിനേഷൻ ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഉപാസന ചെയ്യുന്നത്. നമുക്ക് അതിനു വേണ്ടിയിട്ടാണ് നമ്മളുടെ ശരീരം കിട്ടിയിരിക്കുന്നത്. കർമ്മം എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള ടോപ്പിക് അല്ല. കർമ്മയോഗം എന്ന് പറയുന്നത്, കർമ്മം എന്ന് പറയുന്നത് കുറച്ച് ടഫും കോംപ്ലിക്കേറ്റഡുമായിട്ടുള്ളതാണ്. എങ്കിലും ഭഗവാൻ ഇത്രയും നന്നായിട്ട് നമ്മൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട് എന്താണ് കർമ്മം, നമ്മൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യേണ്ടത്. മാം കർമാണിലിൻ പന്തി, ഭഗവാനെ കർമ്മമോ കർമ്മഫലങ്ങളോ ഒന്നും ബാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മളോട് സർവം കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട് എല്ലാം ഭഗവാനിൽ അർപ്പിക്കാൻ ഭഗവാൻ പറയുന്നത്. എന്താണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത് നമ്മളുടെ അടുത്ത് നിന്ന്? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യച്ച്, ഏതു നേരവും ഭഗവാനെ തന്നെ ധ്യാനിക്കുക, ഭഗവാന്റെ തന്നെ തൃപ്പാദങ്ങളെ ധ്യാനിച്ചു കൊണ്ടിരിക്കുക, എന്നിട്ട് നമ്മളുടെ കർമ്മം ചെയ്യുക എന്നുള്ളത്. എന്തെങ്കിലും ഒരു കർമ്മം, നമ്മൾക്ക് ആരോടെങ്കിലും ഒരു വൈരമോ ഇഷ്ടമോ അതല്ലെങ്കിൽ വേറെ എന്തും, നമ്മൾക്കൊരു കുറച്ചും കൂടി വലിയ വീട് വേണം, കുറച്ചും കൂടി സമ്പത്ത് വേണം, എന്തു തന്നെയാണെങ്കിലും നമ്മളുടെ വിശ്വസ് ഉണ്ടെങ്കിൽ അത് കർമ്മം തന്നെയായിട്ട് നമ്മൾക്ക് അടുത്ത ജന്മത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഒരു ലൈഫ് നമ്മൾ എടുക്കേണ്ടി വരും. അത് സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതുകൊണ്ടാണ് ഡിസയേഴ്സ് എല്ലാം കൺട്രോൾ ചെയ്യുക എന്ന് തന്നെ, കാമക്രോധ വിമുക്താനാം എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. കാമേശ ക്രോധേശ രജോ ഗുണ സമുദ്ഭവ, അതൊക്കെ മഹാശനവും മഹാപാപ്ന വിദ്യേന മിഹ വൈരിണം. കാമവും ക്രോധവും ഇതൊക്കെ നമ്മൾ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ, വൈരാഗ്യവും എല്ലാം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ജന്മം നമ്മൾ അതിനു വേണ്ടിയിട്ട് എടുക്കേണ്ടി വരും. എന്തിനു വേണ്ടിയിട്ടാണ് ടൈം വേസ്റ്റ് ചെയ്യുന്നത്? അതിനേക്കാളും എത്രയോ നല്ലതാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഉപാസന വളരെ ഭംഗിയായിട്ട് ചെയ്തുകൊണ്ട് ആചാര്യന്മാർ നമ്മൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഉപാസിക്കേണ്ടത്, ഭഗവാനെ ഉപാസിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വിധത്തിലുള്ള ശാസ്ത്രവും എല്ലാം അനുസരിച്ച് നമ്മൾക്ക് വിധികൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഇതാണ്. നമ്മൾക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് പോകാനുള്ള ഒരു ഏറ്റവും ഈസി ആയിട്ടുള്ള നമ്മുടെ ബീഡ് ബാഗാണ് ലിങ്ക് എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത് എന്താണ്? നമ്മുടെ ബീഡ് ബാഗ് അല്ലെങ്കിൽ നമ്മുടെ ബീഡ്സ്, ജപമാലയാണ് നമ്മളുടെ ഏറ്റവും ഈസിയസ്റ്റ് ആയിട്ടുള്ള ഭഗവാനുമായിട്ട് കണക്റ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനെ മുറുകെ പിടിക്കുക. എപ്പോഴും കയ്യിൽ വേണ്ടത് ജപമാലയാണ് നമ്മളുടെ കയ്യിൽ വേണ്ടത്. ഏതു നേരവും ജപിച്ചുകൊണ്ടിരിക്കുക, കഴിയുന്നിടത്തോളം ജപിക്കുക. സഞ്ചിത പാപങ്ങൾ, എത്രയോ ജന്മങ്ങളായിട്ട് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങളൊക്കെ തീർക്കാനുള്ള ഒരേ ഒരു വഴി അത് മാത്രമാണ്. ഹരേർനാമ ഹരേർനാമൈവ കേവലം കലോ നാസ്തേവ ഗതിരന്യഥ. വേറെ ഒരു ഗതിയുമില്ല, ഒരു ഓപ്ഷനുമില്ല നമ്മൾക്ക്
ഹരിനാമം ഒന്ന് മാത്രമേ ഉള്ളൂ. ഭാഗവതത്തിൽ എന്താ പറയുന്നത്? നാമസങ്കീർത്തനം യസ്യ 18,000-ാമത്തെ ശ്ലോകമാണ്, ലാസ്റ്റ് ശ്ലോകമാണ്. നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. സർവപാപ പ്രണാശനമാണ്, പാപങ്ങളെ നശിപ്പിക്കുന്നതിനുള്ളതാണ് നാമസങ്കീർത്തനം എന്ന് പറയുന്നത്. പ്രണാമോ ദുഃഖശമനം. ആരാണോ ഭഗവാനെ നമസ്കരിക്കുന്നത് അവരുടെ ദുഃഖശമനമാണ്. തം നമാമി ഹരിം പരം. ഹരിയുടെ നാമങ്ങളെല്ലാം അത്രത്തോളം പവിത്രമാണ്. നമ്മുടെ നാവില് അമൃതാണ് അതുണ്ടാക്കുന്നത്. അമൃത് എന്ന് പറയുന്നത്. അപ്പം കർമ്മം എന്ന് പറയുന്നത് വളരെ ടഫാണ്. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങൾ എന്തെങ്കിലും ബാക്കി വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് തന്നെ നമ്മൾ ജന്മം എടുക്കേണ്ടി വരും. അതിനുള്ള ഒരു എക്സാമ്പിൾ ആണ് ഒരു വളരെ റിച്ച് ആയിട്ടുള്ള ഒരു പേഴ്സൺ ഉണ്ടായിരുന്നു. വളരെ പിശുക്കനായിട്ടുള്ള ഒരു വ്യക്തി. ഒരു പൈസ പോലും ചെലവാക്കാതെ, ആവശ്യമില്ലാതെ ചെലവാക്കാതെ ധനം സമ്പാദിച്ച് വളരെയധികം ഓർണമെന്റ്സും ഗോൾഡ് കോയിൻസും പൈസയും എല്ലാം കൂട്ടി അവസാനം ഒരു വലിയ പെട്ടിക്കുള്ളിലാക്കി എല്ലാം കൂടിയിട്ട്. എന്നിട്ട് എന്ത് ചെയ്തു? വീട്ടിലെ തന്നെ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടു. ഭാര്യയോ കുട്ടികളോ ആരും അറിഞ്ഞില്ല. എന്താണ് അയാൾക്കുണ്ടായത്? അയാള് മരിക്കുവോളം അത് തന്നെ നോക്കിക്കൊണ്ട് നടന്നു. കുട്ടികളോ ഭാര്യയോ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എടുത്ത് ചെലവാക്കാൻ തുടങ്ങും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്താ സംഭവിച്ചത്? അവസാനമായിട്ട് നെക്സ്റ്റ് ജന്മം എടുക്കേണ്ടി വന്നു. ജന്മം എടുത്തത് എന്തായിട്ടാ? അതിലേക്ക് തന്നെ ആസക്തി ആയതുകൊണ്ട് തന്നെ ഒരു സ്നേക്ക് ആയിട്ട് അതേ കുഴിയിൽ അയാള് ആ സ്നേക്ക് ആയിട്ട് ജനിച്ചു. എന്നിട്ട് ഇത് നേരവും ഇതിനെ തന്നെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അവസാനം വീട്ടുകാരെ കണ്ടുപിടിച്ചു. അവരുടെ ആളുടെ തന്നെ മക്കളാണ്, ഭാര്യയാണ്, കണ്ടുപിടിച്ചു. എന്നിട്ട് അതിനെ തല്ലിക്കൊന്നു. സുഖമായിട്ട് അവരത് യൂസ് ചെയ്ത് ജീവിക്കുകയും ചെയ്തു. ഇതാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾക്കും അതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. നെക്സ്റ്റ് ഒരു ജന്മം ആവശ്യമില്ലാതെ നമ്മൾ എടുക്കേണ്ടിയും വരും. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കർമ്മയോഗത്തിലെ ധ്യാന യോഗം എന്ന പോർഷനാണ്. കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ കയ്യും കാലും നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും എല്ലാം കൊണ്ട് ചെയ്യേണ്ട കർമ്മമാണ്. സന്യാസത്തെക്കാൾ നല്ലത് ഭക്തിപൂർവമുള്ള കർമ്മമാണ് എന്ന് ഭഗവാൻ ഇന്നലെ പറഞ്ഞു തന്നു. മാത്രമല്ല പീസ് ഫോർമുല എന്താണ് എന്ന് ഭഗവാൻ ഇന്നലെ പഠിപ്പിച്ചു തന്നു. എന്താണ് പീസ് ഫോർമുല എന്ന് പറയുന്നത്? ഭോക്താരം യജ്ഞതപസാം സർവലോകം മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാമാം ശാന്തി വൃച്ഛതി. ഭോക്താവ് ഞാനാണ്. നിങ്ങൾ ചെയ്യുന്ന ഓരോ തപസ്സിന്റെയും യജ്ഞത്തിന്റെയും ഭോക്താവ്, എൻജോയർ ഞാനാണ്. സർവലോക മഹേശ്വരനാണ് അർജുന. ഞാൻ എല്ലാ ലോകങ്ങളുടെയും മഹേശ്വരനാണ്. ഞാനാണ് ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. സുഹൃതം സർവഭൂതാനം. എങ്ങനെയാണ് ഞാൻ സുഹൃത്തായിട്ടിരിക്കുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ. സർവസ്യ ചാഹം പ്രതിസന്നിവിഷ്ടോ. എല്ലാവരുടെ ഹൃദയത്തിലും ഞാൻ ഇരിക്കുന്നു. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി. ഈശ്വര സർവഭൂതാനം, എല്ലാ ജീവജാലങ്ങളുടെയും ഈശ്വരനായിട്ട് ഞാൻ അവരുടെ ഹൃദയത്തിനുള്ളിൽ ഞാൻ ഇരിക്കുന്നു അർജുന എന്ന് പറയുന്നു ഭഗവാൻ. സുഹൃത്തായിട്ട് നമ്മളുടെ ഉള്ളിൽ തന്നെയാണ് ഭഗവാൻ ഇരിക്കുന്നത്. എന്താണ് ഭഗവാന് വേണ്ടത്? നമ്മളുടെ ഭാവം മാത്രമാണ് വേണ്ടത്. ജസ്റ്റ് നമ്മളുടെ ഭാവം. ട്യൂൺ ഉണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഒന്നുമല്ല പ്രോബ്ലം. നമ്മൾ വായിക്കുക അല്ലെങ്കിൽ നമ്മൾ ചൊല്ലുക എന്നുള്ളത് നമ്മളുടെ ആ ഒരു ഭാവം, ആ ഒരു സറണ്ടർ എന്ന് പറയുന്നതാണ്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് നമുക്ക് ലെസണിലേക്ക് കയറാം. പുരി ക്ഷേത്രത്തില് അവിടെ അടുത്തായിട്ട് ഒരു ഗ്രാമത്തിൽ ഒരു കൊച്ചു പെൺകുട്ടി ഉണ്ടായിരുന്നു, പത്മാവതി എന്ന പേരില്. എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു സ്റ്റോറിയാണ്. അപ്പം ആ പെൺകുട്ടി 7 years ഉള്ള ഒരു കൊച്ചു പെൺകുട്ടി. ആ കൊച്ചു പെൺകുട്ടി അവിടെയാണെങ്കിൽ ഭഗവാൻ ഗീതാഗോവിന്ദം കേൾക്കാതെ ഉറങ്ങില്ല. ഭഗവാൻ ഗീതാഗോവിന്ദം എഴുതി വെച്ചിരിക്കുന്ന ഡ്രസ്സ് ഇടാതെ ഭഗവാൻ ഉറങ്ങില്ല. അങ്ങനെയൊക്കെയുള്ള, അവിടെ മാത്രമല്ല ബദ്രി ക്ഷേത്രത്തിലും അതുപോലെ തന്നെയാണ്. ഗീതാഗോവിന്ദമാണ് അവിടെ ഭഗവാനെ ഉറങ്ങുന്ന സമയത്ത് കേൾപ്പിക്കുക. അപ്പം ജയദേവ കവികൾ എഴുതിയിട്ടുള്ള അഷ്ടപതി രൂപത്തിൽ എഴുതിയിട്ടുള്ള ഗീതാഗോവിന്ദം എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രേമ ലീലകൾ, മാധുര്യ ലീലകളാണ് അതിൽ കൂടുതലും എഴുതി വെച്ചിരിക്കുന്നത്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളതും അതൊക്കെ കേൾക്കുന്നതാണ്. അപ്പം പത്മാവതി ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ട് വഴുതനങ്ങ തോട്ടത്തിലൂടെ, നേരെ വീടിന് മുൻപിലുള്ള വഴുതനങ്ങ തോട്ടത്തിൽ ഒരു ചെറിയ കൊട്ടയും വെച്ചിട്ട് അതില് വഴുതനങ്ങ പറിച്ചുകൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു, പാടുന്നുണ്ടായിരുന്നു ഗീതാഗോവിന്ദം. വളരെ സ്വീറ്റ് ആയിട്ട് ആ കുട്ടി, കൊച്ചുകുട്ടിയാണ്. അപ്പം ഭഗവാൻ എന്താ ചെയ്തത്? ഇരിക്കുന്നിടത്ത് നിന്ന് ഓടി വന്നു അത് കേൾക്കാൻ വേണ്ടിയിട്ട്. പുരിയുടെ അടുത്തുള്ള ഒരു ഗ്രാമത്തിലാണ്. പക്ഷേ പുരി ക്ഷേത്രത്തിനുള്ളിൽ നിന്ന് ഭഗവാൻ നമ്മളുടെ ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഓടി വരിക എന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. പത്മാവതിയുടെ പാട്ട് കേൾക്കാനായിട്ട് വഴുതനങ്ങ തോട്ടത്തിൽ ഓടി വന്നു. എന്നിട്ട് പത്മാവതിയുടെ പാട്ട് കേൾക്കുന്നത് കൂടെ തന്നെ ആ കുട്ടി ഇങ്ങനെ വഴുതനങ്ങ പറിച്ചുകൊണ്ട് നടക്കുന്നു. അപ്പം ഭഗവാൻ അതിന്റെ പുറകെ പോയി. കുഞ്ഞറിഞ്ഞിട്ടില്ല.
ഭഗവാന്റെ ആ ധോത്തി അവിടെ താഴെ വീണു, ഇങ്ങനെ മുള്ളിലെ കൊണ്ടിട്ട് താഴെ വീണു, രണ്ടാം മുണ്ട് ഷോള്. എന്നിട്ട് ഭഗവാന്റെ മുണ്ടാണെങ്കിലോ കീറിപ്പോവുകയും ചെയ്തു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയമായി, ആ കുഞ്ഞ് വീടിന്റെ ഉള്ളിലേക്ക് ഓടിപ്പോയി. എന്നിട്ട് ഭഗവാൻ എന്ത് ചെയ്തു, പൂജയുടെ സമയമായി, രാത്രി പൂജയുടെ സമയമായി എന്ന് പറഞ്ഞിട്ട് ശ്രീലകത്ത് ആൾക്കാർ അന്വേഷിക്കുമല്ലോ, പണ്ഡിറ്റ്ജി അന്വേഷിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയി. എന്നിട്ട് അവിടെ പോയിട്ട് പഴയ രൂപത്തിൽ തന്നെ ഭഗവാൻ നിന്നു. ഭഗവാൻ നിന്നത് കണ്ടിട്ട് പണ്ഡിറ്റ്ജിക്ക് പേടിയായി. ഭഗവാന്റെ ഡ്രസ്സൊക്കെ ഇങ്ങനെ കീറിയിരിക്കണോ, രണ്ടാമത് കാണണില്ല, എങ്ങാനും കള്ളന്മാരെങ്ങാനും കയറിയോ എന്ന് പേടിയായി. അവസാനം പണ്ഡിറ്റ്ജി ഇത് രാജാവിനെ അറിയിച്ചു. അവിടെ രാജഭരണമാണ്, രാജാവിനെ അറിയിച്ചു. അപ്പൊ രാജാവ് ഉപവസിച്ചു. എന്താണെന്ന് അറിയാതെ ഞാൻ ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞു ഉപവസിച്ചു. ആ സമയത്ത് ഭഗവാൻ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, ഞാൻ പത്മാവതിയുടെ തോട്ടത്തിൽ പോയതാണ്, പത്മാവതിയുടെ അവിടെ പോയിട്ട് ഞാൻ പാട്ട് കഴിക്കാൻ പോയതാണ് എന്ന് പറഞ്ഞു. അപ്പം രാജാവിന് സമാധാനമായി. എന്നിട്ട് രാജാവിനോട് ഭഗവാൻ പറഞ്ഞു, പത്മാവതിയെ പല്ലക്കിലേറ്റിയിട്ട് അവരുടെ ഫാമിലിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളുടെ കുരുക്ഷേത്രത്തിന്റെ മുൻപിൽ കൊണ്ടുവന്ന് വീടൊക്കെ വെച്ച് അവിടെ താമസിപ്പിക്കുക. എന്നിട്ട് എല്ലാ ദിവസവും എനിക്ക് ആ കുട്ടിയുടെ പാട്ട് കേട്ടിട്ട് വേണം ഉറങ്ങാൻ എന്ന് പറഞ്ഞു. അത്രത്തോളാണ് ഭഗവാന്റെ നമ്മൾ പാടുന്ന ആ പാട്ട് കേൾക്കുക എന്ന് പറയുന്നത്. അതിനു വേണ്ടി തന്നെയാണ് നമ്മളോട് പണ്ടുള്ളവരൊക്കെ ഉച്ചത്തിൽ ചൊല്ലുക എന്ന് പറഞ്ഞിരുന്നത്. ശിവനാണെങ്കിലും പാർവതിയാണെങ്കിലും മുകളിലൂടെ പോകുമ്പോൾ കേട്ടുകൊണ്ടിരിക്കും. ത്രിസന്ധ്യാ സമയമാണ്. എല്ലാ ആകാശത്തിലൂടെ പോകുന്ന പക്ഷികൾക്കും പിന്നെ എല്ലായിടത്തുമുള്ള പക്ഷി മൃഗാദികൾക്കൊക്കെ കേട്ട് അതുകൊണ്ട് തന്നെ മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഉച്ചത്തിൽ ചൊല്ലാൻ പറഞ്ഞത്. അപ്പം നമ്മള് അധ്യായം 6 ധ്യാനയോഗം. ഗീതാ മാഹാത്മ്യം ഹരിഭക്തി വിലാസത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭഗവത്ഗീതയുടെ ഒരധ്യായം പാരായണം ചെയ്യുന്ന ഒരു മർത്യന്റെ 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മഹാവിഷ്ണു എന്റെ രൂപമാണ്, ഞാൻ ഭഗവത്ഗീത എന്ന് പറയുന്നത് ആദ്യത്തെ 5 ലെസൺസ് എന്റെ ശിരസ്സുകളാണ്, പിന്നെയുള്ള 10 ലെസൺസ് എന്റെ കൈകളാണ്, 16ാമത്തെ ലെസൺ എന്റെ നാഭിയാണ്, കാലുകളാണ്, 17ഉം 18ഉം ലെസൺസ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അപ്പം ഭഗവാന്റെ രൂപം തന്നെയാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ കൈകളിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു 32 ഹരിഭക്തി വിലാസത്തിൽ എഴുതിയിരിക്കുന്നതാണ് 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു എന്ന് പറയുന്നു. നമ്മൾ തെറ്റിക്കാതെ വായിക്കുക. ഭഗവത്ഗീത എപ്പോഴും തെറ്റിക്കാണ്ട് വേണം വായിക്കാൻ. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ വാണിയാണ് അത്. ഭഗവാന്റെ ആ വാണിയെ തന്നെ നമ്മൾ തെറ്റിച്ച് വായിക്കരുത്. എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നന്നായിട്ട് വായിക്കാൻ അറിയാവുന്നവർക്ക് നന്നായിട്ട് പെർഫോം ചെയ്യും. 7:30 സമയത്ത് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വായിക്കാൻ അറിയാവുന്നവർക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, റെസിറ്റേഷന് ജോയിൻ ചെയ്യാം. ചൊല്ലാവുന്നതാണ്. 32 തരത്തിലുള്ള അപരാധങ്ങളെ ഭഗവാൻ കേശവൻ പൊറുക്കുന്നു. ഇനി അധ്യായം 1 6.1 ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച അനാശ്രിത കർമ്മഫലം കാര്യം കർമ്മ കരോതി യഃ സന്യാസി ച യോഗി ച ന നിരഗ്നിർന ചാക്രിയഃ. എന്താണ് ഭഗവാൻ പറയുന്നത്? ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ഇന്നലെയും ഭഗവാൻ അത് പറഞ്ഞു തന്നതാണ്. ആസക്തിയിൽ വെറുപ്പോ അല്ലെങ്കിൽ അതിൽ കർമ്മഫലങ്ങളിൽ ആസക്തിയോ വെറുപ്പോ ഇല്ലാത്ത ആളാണ് സന്യാസി എന്ന് ഭഗവാൻ പറഞ്ഞു. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാത്ത അനാശ്രിത കർമ്മഫലം, കർമ്മഫലത്തിൽ ആശ്രയിക്കാതെ ധാർമ്മിക ബാധ്യത എന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞ് കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും. സന്യാസി ച യോഗി ച, അയാളാണ് സന്യാസിയും യോഗിയും. അല്ലാതെ നിരഗ്നിർന ചക്രിയ, അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ഹിമാലയത്തിലൊക്കെ പോയി തപസ് ചെയ്യാനായിട്ട് ഇരിക്കുന്ന ഒരാള്, എല്ലാം ഡ്യൂട്ടീസ് ഒന്നും ചെയ്യാതെ പോയിട്ടിരിക്കുന്ന ആളല്ല സന്യാസി എന്ന് പറയുന്നതും യോഗി എന്ന് പറയുന്നതും. എത്ര യോഗം നമ്മൾ ചെയ്താലും, എത്ര അഷ്ടാംഗ യോഗം അല്ലെങ്കിൽ എന്ത് തന്നെ നമ്മൾ ചെയ്താലും അവരവരുടെ ഡ്യൂട്ടീസ് കംപ്ലീറ്റ് ചെയ്യാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പോകുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. ഭഗവാൻ ഇന്നലത്തെ ലെസണിലും പറഞ്ഞു, ഇന്നത്തെ ലെസണിലും ഭഗവാൻ പറഞ്ഞു. എന്താണ് ഇന്നാക്ഷൻ ഇൻ ആക്ഷൻ, പിന്നെ ആക്ഷൻ ഇൻ ഇന്നാക്ഷൻ എന്ന് പറയുന്നത്? സന്യാസിയായിട്ടുള്ള ഒരാള് ഇന്നാക്ഷൻ ആണ്. അയാൾ നോർമൽ ആയിട്ട് ഇരിക്കുകയുള്ളൂ. ഒരിടത്ത് കണ്ണ് പൂട്ടിയിരിക്കുകയോ സമാധി എന്ന് പറഞ്ഞിരിക്കുകയോ എന്തെങ്കിലും ആണ് ചെയ്യുക. ആ സമയത്ത് പക്ഷെ അയാളുടെ മുൻപിലൂടെ ചിലപ്പോൾ ഒരു കപ്പിള് പോവുക അല്ലെങ്കിൽ ഒരു ഫാമിലി പോവുകയാണെങ്കിൽ അയാൾ അവരെ പറ്റി കണ്ടമാനം ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണെങ്കിൽ അതിനെയാണ് ഇന്നാക്ഷൻ ഇൻ ആക്ഷൻ എന്ന് പറയുന്നത്. അതേസമയം ധ്രുവ മഹാരാജാവ്, പ്രഹ്ലാദൻ അതുപോലെയുള്ളവർ എന്താ ചെയ്തത്? അവർ ആക്ഷനാ ചെയ്തുകൊണ്ടിരുന്നത്.
അവര് യുദ്ധം ചെയ്തു, രാജ്യം ഭരിച്ചു. പക്ഷെ അവരുടെ മനസ്സിനകത്ത് എന്തായിരുന്നു? എല്ലാം ഭഗവാന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ ആ രീതിയിലായിരുന്നു. അപ്പൊ അതിനെയാണ് ആക്ഷൻ ഇൻ ഇൻആക്ഷൻ എന്ന് പറയുന്നത്. ഏതാണ് നല്ലത്? ആക്ഷൻ ഇൻ ഇൻആക്ഷൻ എന്ന് പറയുന്നത്. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മളുടെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യുന്നതാണ് യഥാർത്ഥ സന്യാസി. അതല്ലാതെ നമ്മുടെ ഡ്യൂട്ടീസ് എല്ലാം കളഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പോയിരുന്ന തപസ് എന്ന് പറഞ്ഞിരിക്കുന്നതല്ല. ഇതാണ് യോഗ എന്ന് പറയുന്നത്. നമ്മളിപ്പോ എന്താ, നമ്മൾക്ക് ഫിസിക്കൽ എക്സസൈസ് ആണ് നമ്മൾ യോഗ എന്ന് പറയുക. അതല്ല യോഗ എന്ന് പറയുന്നത്. ഇതുപോലെയുള്ളതൊക്കെ ഫിസിക്കൽ എക്സസൈസ് ആണ്. ഫിസിക്കലി നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നതാണ് ഫിസിക്കൽ എക്സസൈസ്. യോഗ എന്ന് പറഞ്ഞാൽ ഭഗവാനുമായിട്ട് കണക്റ്റഡ്, ലിങ്ക് ടു ഗോഡ് എന്നതാണ്. ഭഗവാനുമായിട്ടുള്ള സംബന്ധം എന്നതാണ് യോഗ എന്ന വാക്കിന്റെ ശരിയായ മീനിങ് എന്ന് പറയുന്നത്. ഇത് ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് ആണ്. ഇത് തലയൊക്കെ മണ്ണിനടിയിലിട്ടിട്ട് ശ്വാസമൊക്കെ പിടിച്ച് ഒക്കെ ചെയ്യുന്നതൊന്നും യോഗ എന്ന പേരിൽ പെടുന്നതല്ല. ഇതൊക്കെ ജസ്റ്റ് ഫിസിക്കൽ എക്സസൈസ് എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് പറയാം. ഓഫീസ് യോഗ, ബിയർ യോഗ, ഗോട്ട് യോഗ, അതുപോലെ ഡെസ്ക് ടോപ്പ് യോഗ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറെ അധികം കേൾക്കാറുണ്ട്. കൂടുതലും ഫോറിനേഴ്സ് ഇതിൽ അട്രാക്റ്റഡ് ആണ്. നമ്മളുടെ ഇന്ത്യൻസ് പോയിട്ട് ആ ഫോറിനേഴ്സിന് ഇതൊക്കെ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ഏതെങ്കിലും ഒരു മന്ത്രമോ പാട്ടോ ഒക്കെ വെച്ചിട്ട് അവർ ചെയ്യുന്ന ഫിസിക്കൽ എക്സസൈസ് ആണ്. അതല്ലാതെ യോഗ എന്ന് പറയുന്നതല്ല. അപ്പം പ്രഗ്നൻസി യോഗ അല്ലെങ്കിൽ അതുപോലെയുള്ളതൊക്കെ ഫിസിക്കൽ എക്സസൈസ് ആണ്. ഓക്കെ, എന്താണ് യോഗ എന്ന് പറയുന്നത്? യോഗ എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ലിങ്ക് ടു ഗോഡ് എന്നതാണ് എന്ത് യോഗ എന്ന് പറയുന്നത്. കർമ്മ യോഗ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കർമ്മവും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുക. സർവം കൃഷ്ണാർപ്പണം ചെയ്തുകൊണ്ട്, അർപ്പിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. ജ്ഞാന യോഗ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു സെക്കൻഡ്, നല്ല മഴ. ജ്ഞാന യോഗ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജ്ഞാനം, സ്ക്രിപ്റ്റേഴ്സ് നമ്മൾ വായിക്കുക, എന്നിട്ട് അറിവ് വർദ്ധിപ്പിക്കുക, ഭഗവാനുമായിട്ട് എങ്ങനെയാണ് കണക്ട് ആവുക എന്നുള്ളത്. അഷ്ടാംഗ യോഗ നമ്മൾ ഇന്ന് പഠിക്കും. നമ്മുടെ 8 limbs, നമ്മുടെ 8 അവയവങ്ങളും കൂടിയിട്ടുള്ള ഒരു ഇതാണ് അഷ്ടാംഗ യോഗ. ഭക്തി യോഗ നമ്മളുടെ ഭക്തി കൊണ്ട് എങ്ങനെയാണ് ഭഗവാന്റെ അടുത്തേക്ക് പോവാൻ സാധിക്കുക എന്നുള്ളതാണ് ഭക്തി യോഗ എന്ന് പറയുന്നത്. ഓക്കെ, യോഗ എന്ന് പറഞ്ഞാൽ കണക്ഷൻ ടു ഗോഡ് എന്നത്. അഷ്ടാംഗ യോഗ 8 steps ഉള്ള യോഗയെയാണ് നമ്മൾ അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന ധ്യാന യോഗത്തിൽ ആദ്യം അഷ്ടാംഗ യോഗ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ അതില് ഫസ്റ്റ് സ്റ്റെപ്പാണ് യമ എന്ന് പറയുന്നത്. യമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് പ്രതിജ്ഞകളാണ്, പോസിറ്റീവായിട്ടുള്ള പ്രതിജ്ഞകളാണ്, മോറൽ ആയിട്ടുള്ള ഡിസിപ്ലിൻസ് ആണ് യമ എന്ന് പറയുന്നത്. യമയും നിയമവും നമ്മൾ ഫിസിക്കൽ ട്രെയിനേഴ്സിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവര് നമ്മൾക്ക് പറഞ്ഞു തരില്ല. എന്തുകൊണ്ടാണ്? അത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആരും പിന്നെ യോഗ ചെയ്യാൻ പോവില്ല. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ എക്സസൈസിന് വേണ്ടിയിട്ട് ആരും പോവില്ല. അതുകൊണ്ട് തന്നെ യമ നിയമം ആരും പറഞ്ഞു കൊടുക്കില്ല. യമ എന്ന് പറഞ്ഞാൽ കുറച്ച് മോറൽ ആയിട്ടുള്ള ഡിസിപ്ലിൻസ് ആണ്. പ്രതിജ്ഞ എന്ന് പറയും. നിയമ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള ഡൂസ് ആൻഡ് ഡോൺസ് എന്ന് പറയുന്നതാണ്. കുറച്ച് റൂൾസ് ഉണ്ട്, അതാണ് നിയമ എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ എന്തായിരുന്നു? പ്രതിജ്ഞകളാണ് നമ്മൾ ചെയ്യേണ്ടത്. സെക്കൻഡ് വൺ നിയമ, റൂൾസ് ആണ്, പോസിറ്റീവ് ആയിട്ടുള്ള റൂൾസ് ആണ്. മൂന്നാമത്തേത് ആസന. ആസന എന്ന് പറഞ്ഞാൽ പോസ്റ്റേഴ്സ്. ആസന എന്ന് പറഞ്ഞാൽ പോസ്റ്റേഴ്സ് ആണ്. നമ്മൾ ഇരിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതാണ് പോസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇരിക്കേണ്ടത് നിവർന്നിരിക്കുക, കണ്ണുകൾ എവിടേക്ക് വയ്ക്കുക, ഇതൊക്കെയാണ് ആസന എന്ന് പറയുന്നത്. പ്രാണായാമ എന്ന് പറയുന്നത് നമ്മുടെ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബ്രീത്തിങ്ങിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത്. ബ്രീത്തിങ്ങിനെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടത് അതിനെ നമ്മൾ പ്രാണായാമ എന്ന് പറയും. ഫസ്റ്റ് വൺ യമ എന്ന് പറയുന്നത് നമ്മുടെ ഡിസിപ്ലിൻ ആണ്, നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഗോസ്, പ്രതിജ്ഞകളാണ്. നിയമ ഡൂസ് ആൻഡ് ഡോൺസ് ആണ്. അഷ്ടാംഗ യോഗത്തിലെ ഡൂസ് ആൻഡ് ഡോൺസ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത്, കുറച്ച് റൂൾസ് ആണ് അത്. ആസന എന്ന് പറയുന്നത് നമ്മുടെ ഇരിപ്പ് എന്നുള്ളതാണ്, പോസ്റ്റർ എന്ന് പറയും. പ്രാണായാമ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. പിന്നെ വരുന്നത് പ്രത്യാഹാര. പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ്, കാത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ, സെൻസസിനെ വിഡ്രോ ചെയ്യുക, ഉള്ളിലേക്ക് വലിക്കുക എന്നുള്ളതാണ്.
സെൻസ് വിഡ്രോവൽ എന്ന് പറയും. പ്രത്യാഹാര എന്ന് പറഞ്ഞാൽ അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന സമയത്ത് മുമ്പിലൂടെ ആരെങ്കിലും ഒന്ന് പാസ് ചെയ്ത് പോയി, നല്ല ബ്യൂട്ടിയുള്ള ഒരു ലേഡിയാണ്, അതല്ലെങ്കിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇതെന്തെങ്കിലും നമ്മൾ കണ്ടു, അപ്പൊ നമ്മളുടെ കണ്ണുകൾ അതിന്റെ പുറകെ പോകും. നല്ല പാട്ട് കേട്ടാൽ നമ്മളുടെ ചെവികൾ അതിന്റെ പുറകെ പോകും. അങ്ങനെ എന്തെങ്കിലും ടേസ്റ്റി ആയിട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വായിൽ വെള്ളം വരും. ഇതൊക്കെ കൺട്രോൾ ചെയ്യുക, ഇതാണ് പ്രത്യാഹാര. അഷ്ടാംഗ യോഗത്തിന്റെ ഫസ്റ്റ് 5 സ്റ്റെപ്സ് നമ്മൾ പഠിച്ചു. ഇനി വരുന്നത് ധാരണ. എന്താണ്? ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ. എന്തിലേക്കാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്? ഇവിടെ ഏതെങ്കിലും ജിം ട്രെയിനറുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളോട് എന്ത് പറയും? ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുക, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി കത്തിച്ചു വെച്ചതിൽ കേന്ദ്രീകരിക്കുക, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൂവിൽ നോക്കുക എന്നൊക്കെ പറയും. ശരിക്കും എവിടേക്കാ നോക്കേണ്ടത്? നമ്മള് ഉള്ളുകൊണ്ട് നമ്മൾ ധ്യാനിക്കേണ്ടത് ഭഗവാന്റെ രൂപമാണ്. അത്രത്തോളം ബ്യൂട്ടിയുള്ള യാതൊന്നും ഈ വേൾഡിലില്ല. ഭഗവാന്റെ കണ്ണുകളോ കാതോ അതല്ലെങ്കിൽ മകരകുണ്ടലങ്ങളോ പൊട്ടോ സ്മൈലോ എന്ത് തന്നെയാണെങ്കിലും അതിനേക്കാളും ബ്യൂട്ടി ആയിട്ട് ഈ വേൾഡിൽ ഒന്നുമില്ല. പിന്നെയുള്ളത് ധ്യാന. ധാരണ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ, ഒരു കോൺസെൻട്രേറ്റ് ചെയ്യുക, ഭഗവാനിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ധ്യാന. ധ്യാന എന്ന് പറഞ്ഞാൽ നമ്മൾ ആ രൂപത്തെ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക, ഉള്ളിലേക്ക് ധ്യാനിക്കുക. ലാസ്റ്റ് ആണ് നമ്മുടെ ബ്ലിസ് എന്ന് പറയുന്നത്, സന്തോഷം, ആഹ്ലാദം എന്ന് പറയുന്ന സ്ഥിതി, സമാധി എന്ന് പറയുന്നത്. ഇതാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. യമ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കുറച്ച് പ്രതിജ്ഞകളാണ്, നിയമ റൂൾസ് ആണ്. ആസന നമ്മുടെ ഇരിപ്പാണ്. പ്രാണായാമ ബ്രീത്തിങ് ടെക്നിക്സ് ആണ്. പ്രത്യാഹാര നമ്മുടെ സെൻസ് വിഡ്രോവൽ ആണ്. ധാരണ നമ്മുടെ ഫോക്കസ്ഡ് കോൺസെൻട്രേഷൻ ആണ്. ധ്യാന നമ്മുടെ ധ്യാനം ആണ്, മെഡിറ്റേഷൻ. സമാധി എന്ന് പറയുന്നത് ലാസ്റ്റ് സ്റ്റേജ് ആണ്, ഹാപ്പി സ്റ്റേജ് എന്ന് പറയും. അതിനെയാണ്, ഇതാണ് അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയുള്ള ഇവരൊക്കെ 1 ലക്ഷത്തോളം വർഷമാണ് തപസ് ചെയ്തിരുന്നത് സത്യയുഗത്തില്. അവർക്ക് അതിനുള്ള ആയുസ് ഉണ്ടായിരുന്നു, ശരീരത്തിന് ബലമുണ്ടായിരുന്നു, മനസ്സിന് ധൈര്യമുണ്ടായിരുന്നു. ചോദിക്കേണ്ടത് എന്താന്ന് മാത്രം അറിയില്ലായിരുന്നു. അതിനെയാണ് നമ്മൾ ആസുര സ്വഭാവം എന്ന് പറയുന്നത്. എന്താണ് ചോദിക്കേണ്ടത് എന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ലാസ്റ്റ് മൊമെന്റിൽ അവരെ വാങ്ങിച്ചു കൂട്ടിയിട്ടുള്ള യാതൊരു വരവും അവർക്ക് ഇത് ഒന്നും യൂസബിൾ ആയില്ല അവർക്ക്. രാവണ വധത്തിലാണെങ്കിലും രാവണന്റെ ലാസ്റ്റ് മൊമെന്റ്സ് ആണെങ്കിലും ശിവന്റെ ഭക്തനായിരുന്നു, പക്ഷേ ലാസ്റ്റ് മൊമെന്റിൽ ഒന്നും അവർക്ക് യൂസ് ആയില്ല. രാമൻ കൊല്ലുക തന്നെ ചെയ്തു. ഇനി 6.5 ഭഗവാൻ പറയുന്നു, ഉദ്ധരേദാത്മനാത്മാനം നാത്മാനം അവസാദയേ ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നമ്മളെ ആരും വന്ന് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഉദ്ധരിക്കേണ്ടത്, സ്വയം നമ്മൾ എങ്ങനെയാണ് മുകളിലേക്ക് അപ്ലിഫ്റ്റ് ആകേണ്ടത്, ഇതൊന്നും പറഞ്ഞു തരാൻ ആരും വരാൻ പോകുന്നില്ല. ഈവൻ നമ്മുടെ പാരന്റ്സിന് പോലും ചിലപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ആകെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുക ആചാര്യന് മാത്രമാണ്. അപ്പൊ ഭഗവാൻ പറയുന്നു, അവരവര് തന്നെ അപ്ലിഫ്റ്റ് ചെയ്യുക. സ്വയം മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം. ഉദ്ധരേദാത്മനാത്മാനം. അധപ്പതിക്കരുത്. നമ്മള് താഴേക്കല്ല പോകേണ്ടത്. നമ്മൾക്ക് എന്തെങ്കിലും ഉണ്ടാകും, ഫെയിലിയേഴ്സ് ഉണ്ടാകും, എന്തെങ്കിലും. ഞാൻ നില്ലാണ്, ഞാൻ ഡൗൺ ആണ് എന്നൊന്നും വിചാരിക്കാൻ നമ്മള് പോകരുത്. ഉദ്ധരേദാത്മനാത്മാനം. എപ്പോഴും നമ്മൾ സ്വയം അപ്ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ ധാരാളം ജപം ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം വളരെ ഭംഗിയായിട്ട് ചെയ്യുക. ആത്മാനം അവസാദയത് ഒരിക്കലും അധപ്പതിക്കരുത്. ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. ബദ്ധനായ ആത്മാവിന് തന്റെ മനസ്സത്രേ ബന്ധു. അത് തന്നെയാണ് ശത്രുവും. നമ്മളുടെ മനസ്സാണ് നമ്മളുടെ തന്നെ ശത്രുവും നമ്മളുടെ തന്നെ മിത്രവും. ആരോടെങ്കിലും എനിമിറ്റി ഉണ്ടാക്കുന്നതാരാ? നമ്മളുടെ മനസ്സ് തന്നെയാണ്. ആരോടെങ്കിലും ഓവറായിട്ടുള്ള സ്നേഹം ഉണ്ടാക്കുന്നതാരാ? അതും നമ്മളുടെ തന്നെ മനസ്സ് തന്നെയാണ്. ഒരാളിൽ തന്നെയാണ് ഈ പോസിറ്റീവും നെഗറ്റീവും ഉള്ളത്. എന്താ ചെയ്യേണ്ടത്? പോസിറ്റിവിറ്റി വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക, നെഗറ്റിവിറ്റി കുറച്ചു കൊണ്ടുവരിക. ഉദ്ധരേദാത്മനാത്മാനം ആത്മാനം അവസാദയേ ആത്മൈവ ആത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മനഃ. നമ്മളുടെ മനസ്സ് തന്നെയാണ് നമ്മളുടെ ശത്രുവും, നമ്മളുടെ മനസ്സു തന്നെയാണ് നമ്മളുടെ മിത്രവും എന്ന് പറയുന്നത്. നമ്മൾക്ക് നമ്മൾ തന്നെയാണ് ഏറ്റവും
ഇത് ബന്ധു എന്ന് പറയുന്നത്. ബന്ധുരാത്മാത്മനസ്തസ്യ യേനാത്മൈവാത്മനാജിതഹാനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉച്ചസുഖത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവുമായിരിക്കും. നമ്മൾ പക്ഷെ എന്താ വിചാരിക്കുക, ബാക്കിയുള്ളവരിലാണ് നമ്മൾ എപ്പോഴും നമ്മളുടെ ഫോൾസ് കൊണ്ടുപോയി ഇടുക, മറ്റൊരാളിലാണ്. അപ്പം ഒരാളിലും നമ്മൾ ഫോൾട്ട് കൊണ്ടുപോയി ഇടേണ്ട ആവശ്യമില്ല. എല്ലാം നമ്മൾ തന്നെ സ്വയം ഇവാല്യുവേറ്റ് ചെയ്യുക. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ലൈഫ് മാനുവലായിട്ട് ഭഗവത്ഗീത തന്നിരിക്കുന്നത്. നമ്മൾക്ക് തന്നെ നമ്മളെ ഇവാല്യുവേറ്റ് ചെയ്യാം, നമ്മൾക്ക് തന്നെ നമ്മളെ റെക്ടിഫൈ ചെയ്യാം, ട്രാൻസ്ഫോം ചെയ്യാം. ഈ 18 days ക്ലാസ് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് മനസ്സിലാകും എന്താണ് എനിക്ക് വേണ്ടത്, എന്താണ് എനിക്ക് വേണ്ടാത്തത് എന്നുള്ളത്. ശാസ്ത്രം എന്ന് പറയുന്നത് അതാണ്. ലോ ആൻഡ് ഓർഡർ എന്ന് പറയുന്നത് നമ്മളെ തന്നെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കണം. അതിനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്? ഭഗവാനെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്. സെർവ് ചെയ്ത ലാസ്റ്റ് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഓരോ ആത്മാവിന്റെയും ഡ്യൂട്ടി അതാണ്. അതുകൊണ്ട് തന്നെ നമ്മള് മനസ്സിനെ ജയിക്കുക. നമ്മള് സന്തോഷവും സുഖവും എല്ലാം ഋതുക്കളെ പോലെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. മാറി മാറി വരും. നമ്മൾ അതില് നിസ്സംഗരായിരിക്കുക. ജിതാത്മന പ്രശാന്തസ്യ, ആത്മാവിനെ ജയിച്ചവന്, മനസ്സിനെ കീഴടക്കിയവൻ എന്തുണ്ടാകും? ശാന്തി ഉണ്ടാകും. എപ്പോഴും കൂളായിട്ടിരിക്കും. പരമാത്മാ സമാഹിത, അങ്ങനെയുള്ള ആൾക്ക് പരമാത്മാവും അയാളുമായിട്ട് ഐക്യമായി കഴിഞ്ഞു, ഒന്നായി കഴിഞ്ഞു. നമ്മളുടെ മനസ്സിൽ ശാന്തി ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഭഗവാനുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയി എന്നർത്ഥം. അതിനെയാണ് ധ്യാന യോഗം എന്ന് പറയുന്നത്. നമ്മളുടെ ധ്യാനം കൊണ്ട് അല്ലെങ്കിൽ നമ്മളുടെ ആ കോൺസെൻട്രേഷൻ കൊണ്ട് ഭഗവാനുമായിട്ട് നമ്മൾ ഒന്നായി കഴിഞ്ഞു. ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാമാനാപമാനയോ, ശീതവും ഉഷ്ണവും മാനവും അപമാനവും എല്ലാം അയാൾക്ക് തണുപ്പും ചൂടും എല്ലാം ഒരുപോലെയാണ്. സുഖവും ദുഃഖവും മാനവും അപമാനവും ഒക്കെ ഒന്നുപോലെ തന്നെയാണ്. നമ്മളുടെ ആചാര്യന് മാത്രമേ നമ്മളെ ഇങ്ങനെയുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒറ്റയ്ക്കിരുന്ന് നമ്മൾ ബുക്സ് വായിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് മനസ്സിലായി എന്ന് വരും. പക്ഷേ നമ്മൾക്ക് അത് ഫീൽ ചെയ്തെടുക്കാനെങ്കിൽ നമ്മൾക്ക് ആചാര്യന്റെ ഉപദേശം തന്നെ വേണം. ആരാണ് ആചാര്യൻ? നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട് ഭഗവാൻ ജഗദ്ഗുരുവായിട്ട്. നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട് കൃഷ്ണൻ തന്നെയാണ് ജഗദ്ഗുരുവായിട്ടുള്ളത്. വസുദേവസുതം ദേവം കംസചാണൂര്യമർദ്ദനം ദേവകി പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓൾറെഡി നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട് ഇന്റേണൽ ഗുരുവായിട്ട് ഭഗവാൻ തന്നെ ഇരിക്കുന്നുണ്ട്. എക്സ്റ്റേണൽ ഗുരുക്കന്മാരാണ് ഈ ബാക്കിയുള്ള ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റേഴ്സ് ഒക്കെ പറഞ്ഞു തരാനായിട്ട് നിയോഗിക്കപ്പെട്ടിട്ടുള്ള, ഭഗവാൻ തന്നെ ചൂസ് ചെയ്ത് തന്നിട്ടുള്ള ടീച്ചേഴ്സ് എന്ന് പറയുന്നത് ആചാര്യന്മാര്. ചിതാത്മന പ്രശാന്തസ്യ, ആരാണോ ആത്മാവിനെ ജയിച്ചവൻ, മനസ്സിനെ ജയിച്ചവൻ, പ്രശാന്തസ്യ അയാൾക്ക് ശാന്തി ഉണ്ടാകും. പരമാത്മാ സമാഹിത, അയാൾ ഭഗവാനുമായിട്ട് കണക്റ്റഡ് ആയി കഴിഞ്ഞു. ശീതോഷ്ണ സുഖ ദുഃഖേഷു, അങ്ങനെയുള്ള ആൾക്ക് എല്ലാ കണ്ടീഷനും ഒരുപോലെ തന്നെയാണ്. അപ്പം ഇതിൽ കാണുന്നത് ഹരിദാസ് ഠാക്കൂറാണ്. നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം സമുദായത്തിൽ ജനിച്ചു വളർന്ന ഹരിദാസ് ഠാക്കൂർ 5 വയസ്സുള്ളപ്പോൾ തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ മുസ്ലിംസിന് ഭയങ്കര ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടായി. വളരെയധികം പ്രാവശ്യം ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഹരിദാസ് ഠാക്കൂർ അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിന്റെ അസോസിയേറ്റ് ആയിട്ട് മാറി. 3 ലക്ഷം പ്രാവശ്യമാണ് ഓരോ ദിവസവും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവര് വളരെയധികം ഉപദ്രവിച്ചു. 10-28 പ്രാവശ്യം അവര് റോഡിൽ വെച്ചൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഭഗവാനായിട്ട് അതിനെ ആ ഹരിദാസ് ഠാക്കൂറിനെ രക്ഷിച്ച് കൊണ്ടുപോയി. അവസാനം ഒരു ദിവസം എന്ത് സംഭവിച്ചു? ആചാര്യന്മാര് അവര് മാത്രം ജയിച്ചാൽ പോരാ, അവര് മാത്രം നന്നായാൽ പോരാ, അവർക്ക് ബാക്കിയുള്ളവരെയും കൂടി ഉദ്ധരിക്കണം. അവരുടെ ഡ്യൂട്ടിയാണ് അത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇസ്ലാം സമുദായം ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിനെ ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടം തോന്നാൻ, ഒരാണായിട്ട് പിറന്നാൽ ആ സ്ത്രീയോട് അത്രത്തോളം ഇഷ്ടം തോന്നും, ആ ഒരു ഫീലിങ്സ് തോന്നുന്ന രീതിയിലുള്ള ഒരു ബ്യൂട്ടി ആയിരുന്നു ആ സ്ത്രീ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹരിദാസ് ഠാക്കൂറിന്റെ അടുത്തേക്ക് ഇവര് ആ സ്ത്രീയെ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ സ്ത്രീ പ്രഭുജിയോട് ചോദിച്ചു, ഒരു നൈറ്റ് സമയം എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഇവരെ ഉദ്ധരിക്കണം എന്നുള്ള മനസ്സുള്ളത് കൊണ്ട് തന്നെ പ്രഭുജി പറഞ്ഞു, ഷുവറായിട്ടും എന്ന് പറഞ്ഞു, എന്റെ ജപം കഴിയട്ടെ എന്ന് പറഞ്ഞു. ഫസ്റ്റ് ഡേ ഇവര് വന്നു. എന്നിട്ട് പ്രഭുജിയുടെ അവിടെ ഇരുന്നു. ഹരേ കൃഷ്ണ മഹാമന്ത്രം രാത്രി വരെ കേട്ടു. ഇവര് വളരെ ടയേർഡായി. 22 മണിക്കൂറാണ് ഇവര് പ്രഭുജി ഇരുന്ന് ജപിക്കുന്നത്. ഭക്ഷണം ഇല്ല, ഒന്നുമില്ല. ഇവരും വളരെയധികം തളർന്നു. അപ്പം നെക്സ്റ്റ് ഡേ വരാം, തളർന്നു പോയി എന്ന് പറഞ്ഞിട്ട് അവര് തിരിച്ചു പോയി.
സെക്കൻഡ് ഡേ എന്ത് ചെയ്തു? സെയിം പ്രോസസ് ആണ്, 3 lakhs times പ്രഭുജി ചൊല്ലുന്നു. എന്നിട്ട് ഇവര് അന്നും ടയേർഡായി. തേർഡ് ഡേ ആയപ്പോഴേക്കും ഇവരെന്ത് ചെയ്തു? അതില് തുളസിത്തറയുണ്ടായിരുന്നു. തുളസിത്തറയുടെ ചുറ്റും പ്രദക്ഷിണം ചെയ്യാൻ തുടങ്ങി. എന്താ വെച്ചാൽ നടന്നു കഴിഞ്ഞാൽ ഉറക്കം വരില്ലല്ലോ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെ കേട്ട് കേട്ട് അവസാനം നാവില് വരാൻ തുടങ്ങി. നാവില് വന്ന് ലാസ്റ്റ് ആയപ്പോഴേക്കും അന്ന് രാത്രി അവര് 12 മണിയായി പ്രഭുജിയുടെ കഴിയുമ്പോഴേക്കും അവര് പ്രഭുജിയുടെ കാൽക്കല് സാഷ്ടാംഗം നമസ്കരിച്ചു. തെറ്റ് മനസ്സിലായി അവർക്ക്. എന്നിട്ട് പ്രഭുജി എന്താ ചെയ്തത്? അവര് പ്രഭുജി ജപിച്ചുകൊണ്ടിരുന്ന മാലയും ആ കുടിലും അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുക, ബാക്കിയുള്ളവരെയും ഇത് തന്നെ പ്രേരിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് വൃന്ദാവനത്തിലേക്ക് പോയി. അതാണ് ആചാര്യന്മാരുടെ ആ ഒരു മനസ്സ് എന്ന് പറയുന്നത്. നമ്മൾ മാത്രം നന്നായാൽ പോരാ, ബാക്കിയുള്ളവരും കൂടി അധപ്പതിച്ചിട്ടുള്ളവരും കൂടി നന്നാവണം എന്ന് വിചാരിക്കുന്ന ആ മനസ്ഥിതിയാണ് നമ്മുടെ ആചാര്യന്മാരുടെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ 6.8 ഭഗവാൻ പറയുന്നു, ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുണ്ഠസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും വിജ്ഞാനം കൊണ്ടും അതിന്റെ സാക്ഷാത്കാരം കൊണ്ടും തൃപ്തിയായിട്ടുള്ള ഒരാള്, കൂട്ടസ്ഥോ വിജിതേന്ദ്രിയഃ, സ്വയം സെൽഫ് കൺട്രോൾ ഉള്ള ഒരാളെ എന്ത് പറയാം നമ്മൾക്ക്? യോഗി എന്ന് പറയാം. യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. മണ്ണും കല്ലും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെയാണ്. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം. ആത്മസംയമിയായ സെൽഫ് കൺട്രോൾഡ് ആയിട്ടുള്ള അയാള് അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാള് ഇറ്റേണൽ ആണ്, നമ്മുടെ സ്പിരിച്വൽ വേൾഡിലാണ് അയാളുള്ളത്. ഭൗതികതയിലാണെങ്കിൽ കൂടി അയാള് ഇറ്റേണൽ ലൈഫാണ് ചെയ്യുന്നത് ഈ ജന്മത്തിൽ തന്നെ. സമലോഷ്ടാശ്മകാന്തന, അങ്ങനെയുള്ള ആൾക്ക് കല്ലും മണ്ണും സ്വർണവും ഒരുപോലെ തന്നെയാണ്. പ്രഭുപാദരെ പോലെയുള്ള ആചാര്യന്മാരെയൊക്കെയാണ് നമ്മൾ ആ സമയത്ത് സ്മരിക്കേണ്ടത്. കൃഷ്ണാവബോധത്തിന്റെ ഏതെങ്കിലും ഒരാള്. അതുകൊണ്ട് തന്നെയാണ് ഭാഗവതത്തിൽ ധാരാളം ഭക്തരുടെ സ്റ്റോറിയാ തന്നിരിക്കുന്നത്. ഭാഗവതത്തിലെ ഭക്തരുടെ സ്റ്റോറി എന്തുകൊണ്ടാ തന്നിരിക്കുന്നത്? അത് കേട്ട് കേട്ട് വേണം നമ്മളും പ്യൂരിഫൈഡ് ആകാൻ. നമ്മൾക്കും അതുപോലെ തന്നെ സാധിക്കും എന്നുള്ള മനസ്സ്. ഇതിൽ പ്രഹ്ലാദനായിരിക്കുന്നത് കുട്ടികളൊക്കെ അസുരന്മാരാണ്. എന്നിട്ട് കൂടി 5 വയസ്സുള്ള പ്രഹ്ലാദൻ ഉപദേശിക്കുകയാണ്, വിഷ്ണു പുരാണം പറഞ്ഞു കൊടുക്കുകയാണ് ബാക്കിയുള്ള കുട്ടികൾക്കും. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് പ്രഹ്ലാദന്റെ ജീവചരിത്രം. കഴിഞ്ഞ ജന്മത്തിലെ ആ പ്രോസ്റ്റിറ്റ്യൂട്ടിന്റെ ആ ഒരു കമ്പനി കൊണ്ട് മാത്രമാണ് അടുത്ത ജന്മത്തിലെ പ്രഹ്ലാദന് ഹിരണ്യകശിപുവിന്റെ അസുരന്റെ മകനായിട്ട് ജനിക്കേണ്ടി വന്നതും ഇത്രത്തോളം ദുരിതം അനുഭവിക്കേണ്ടി വന്നതും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ചെയ്യുന്ന കർമ്മം നമ്മൾ എവിടേക്കാണ് എത്തിക്കുക എന്നുള്ളത്. അത് നമ്മള് വിചാരിക്കാൻ നമ്മൾക്ക് നല്ല കാറ് വേണം, എല്ലാം വേണം. അപ്പൊ നമ്മൾ അടുത്ത ജന്മം വളരെയധികം റിച്ച് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് ജനിക്കും. പക്ഷെ നമ്മൾ എന്തായിട്ടായിരിക്കും ജനിക്കുന്നത്? ചിലപ്പോ എന്തെങ്കിലും കാർ മെക്കാനിക്കോ എന്തെങ്കിലും ആയിട്ടാണെങ്കിലോ. കൃഷ്ണാവബോധം മനുഷ്യനായി തന്നെ ജനിക്കണം എന്നില്ല. പ്രഭുപാദരോട് ഒരു ലേഡി ചോദിച്ചു, പ്രഭുപാദർ എനിക്ക് അടുത്ത ജന്മം എന്തായിത്തീരുമെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പ്രഭുപാദരോട് 40 വയസ്സിന് മുകളിലുള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ പ്രഭുപാദർ ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു സ്വിമ്മിങ് ആണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഒരു ഫിഷ് ആയിട്ടായിരിക്കും എന്ന് പറഞ്ഞു. ആ തരത്തിലാണ് മനുഷ്യജന്മം തന്നെ നമ്മൾക്ക് വേണമെന്നില്ല. അത് വിശുദ്ധ പ്രജ്ഞനമായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം. ശ്രദ്ധയുണ്ടെങ്കിൽ നമ്മൾക്ക് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ് എന്ന് പറയുന്നത് നമുക്ക് സാധിക്കും. ഇസ്കോണില് നമ്മൾ ABCD പറയാറുണ്ട്. A എന്ന് പറയുന്നത് അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. എന്തെങ്കിലും അസോസിയേഷൻ ഇല്ലാതെ നമുക്ക് ഭക്തിയുടെ മാർഗത്തിൽ ചിലപ്പോ മുൻപോട്ട് പോകാൻ പറ്റിയെന്നവരിൽ എല്ലാവർക്കും അസോസിയേഷൻ ഓഫ് ഡിവോട്ടീസ്. B എന്ന് പറഞ്ഞാൽ ബുക്സ് ആണ്, ഭഗവത്ഗീത ഭാഗവതം പോലെയുള്ള ബുക്സ്. C എന്ന് പറഞ്ഞാൽ ചാന്റിങ് ആണ്, നമ്മുടെ ജപം എന്ന് പറയുന്നത്. D എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് ആണ്, നമ്മൾ കഴിക്കുന്ന ഫുഡ്. നോ മീറ്റ് ഈറ്റിംഗ്, പ്രസാദം കഴിക്കുക എന്നുള്ളത് ഡയറ്റ് എന്ന് പറയുന്നത്. E എന്ന് പറയുന്നത് എറ്റിക്കേറ്റ് ആണ്. നമ്മൾക്ക് ഒരു വൈഷ്ണവ എറ്റിക്കേറ്റ് ഉണ്ട്. ഈ തരത്തില് ഡ്രസ്സ് ചെയ്യുക, സിമ്പിൾ ആയിട്ട് ഡ്രസ്സ് ചെയ്യുക, തിലകം ചെയ്യുക, കൺഠിമാല ധരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എറ്റിക്കേറ്റ് എന്ന് പറയുന്നത്. വിശുദ്ധ പ്രജ്ഞനായ ഒരാളുമായി സഹവസിക്കാനുള്ള ഭാഗ്യമുണ്ടാകണം.
കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ്. കൃഷ്ണാവബോധമാർന്ന ഭക്തൻ ശുദ്ധ ഭക്തിപൂർവമായ സേവനത്താൽ സംതൃപ്തനാണ്. അയാൾ ജ്ഞാന സാക്ഷാത്കാരം ഒരാളെ പൂർണ്ണതയിലെത്തിക്കുന്നു. നമ്മളെ ഭക്തി ചെയ്യുമ്പോൾ തന്നെ എന്ത് തന്നെയാണെങ്കിലും ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദൗത്യം, സഖ്യം, ആത്മനിവേദനം, 9 തരത്തിലുള്ള എന്തു തന്നെ നമ്മൾ ചെയ്താലും അതിലൂടെ നമ്മൾക്ക് ഫുൾ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കും. അതാണ് ഭക്തിയുടെ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത്. ഭക്തി രസാമൃത സിന്ധു, നെക്ടാർ ഓഫ് ഡിവോഷനിൽ പറയുന്നത് എന്താണ്? അഥ ശ്രീകൃഷ്ണനാമാദീന ഭവേദ് ഗ്രാഹ്യമേന്ദ്രിയേ സേവോന്മുഖേ ഹി ജിഹ്വാദോ സ്വയമേവ സ്ഫുരത്യതഃ. എല്ലാവർക്കും കൃഷ്ണന്റെ ഒരു നാമം, രൂപം ഇതൊന്നും ഗ്രഹിക്കാൻ സാധിക്കില്ല. ഭൗതിക മാലിന്യമാണ് മനസ്സിൽ. ഭഗവത് സേവനം കൊണ്ട് പരിപൂരിതനാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് കൃഷ്ണന്റെ അതീന്ദ്രിയ ലീലകളെയും നാമം, രൂപം, ഗുണം ഇത്യാദികളെയും അറിയാൻ കഴിയുള്ളൂ. രൂപ ഗോസ്വാമികളെ, ശ്രീല രൂപ ഗോസ്വാമികൾ എഴുതിയ നെക്ടാർ ഓഫ് ഡിവോഷനിലെ ശ്ലോകമാണ്. നമ്മൾക്ക് ഭഗവാനെ കുറിച്ച്, എന്തിനാ ഭഗവാനെ കുറിച്ച് അറിയുന്നത്? ഭഗവാൻ തന്നെ പറഞ്ഞു, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. നമ്മൾക്ക് പുനർജന്മം ഉണ്ടാവില്ല. 6.16 ഭഗവാൻ പറയുന്നു, നാത്യശ്ന തസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. നാത്യശ്ന തസ്തു യോഗോസ്തി ന ചൈകാന്ത മനശ്നതഃ. അധികം കഴിക്കുന്നവർക്കും കുറച്ചു പോലും കഴിക്കാത്തവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ സാധിക്കില്ല. അതിന് മീഡിയം ആയിരിക്കണം നമ്മളുടെ അവസ്ഥകളൊക്കെ. അർജുന, വളരെ കുറിച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ സാധിക്കില്ല. യുക്താഹാരവിഹാരസ്യ ആഹാരവും വിഹാരവും യുക്തചേഷ്ടസ്യ കർമ്മസു, എല്ലാത്തിലും പ്രവൃത്തിയിലുമെല്ലാം നിയന്ത്രണം പാലിക്കുന്നവന് യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖ. യോഗം പരിശീലനം ചെയ്യുന്നതോടുകൂടി സർവ്വദുഃഖങ്ങളും അകറ്റാൻ കഴിയും. യോഗം എന്ന് പറയുന്നത് ശരീരം കൊണ്ട് തന്നെ ചെയ്യേണ്ടതാണ് എന്നൊന്നുമില്ല. ഭക്തി യോഗം തന്നെയാണെങ്കിലും ജ്ഞാനയോഗം, ബുക്സ് വായിച്ച് ജ്ഞാനം കൊണ്ടും നമ്മൾക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. സർവ്വദുഃഖങ്ങളെയും നമ്മൾക്ക് അകറ്റാൻ സാധിക്കും. നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുക. ഭാഗവതത്തിന്റെ ഫസ്റ്റ് ഇതിൽ പറയുന്നതാണ്, മഹാത്മ്യത്തിലെ ശുഖദേവൻ പറഞ്ഞിട്ടുള്ളതാണ്. നിഗമ കൽപ്പതരോർഗളിതം ഫലം, നിഗമം ആഗമ നിഗമങ്ങളാകുന്ന ശാസ്ത്രത്തിന്റെ കൽപ്പതരുവായിട്ടുള്ള വൃക്ഷത്തിന്റെ ഫലമാണ് ഭാഗവതം എന്ന് പറയുന്നത്. നിഗമ കൽപ്പതരോർ ഗളിതം ഫലം സുഖമുഖാദ് അമൃതദ്രവ സംയുതം. ഭഗവാൻ ശുഖദേവന്റെ നാവിൽ നിന്നും വന്നിട്ടുള്ള അമൃതദ്രവ സംയുതം, അമൃത് കൂടിയതാണ്, അത് അമൃതാണ്. അത് ഭാഗവതം എന്ന് പറയുന്നത്. ഇത് കുടിക്കൂ രസികന്മാരെ, ഇത് കുടിക്കൂ, എന്നിട്ട് അമൃതത്വം സമ്പാദിക്കൂ എന്നാണ് എന്തില് പറയുന്നത്? ഭാഗവതത്തിൽ പറയുന്നത്. നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം. കുടിക്കൂ എന്ന് പറയുന്ന ഭാഗവതം, കുടിക്കുക, അത്രത്തോളം അതിൽ മുങ്ങുക എന്ന് പറയുന്നത്. പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. ബാക്കിയുള്ളത് എന്തും രസികന്മാരെ നിങ്ങൾ ഇത് കുടിക്കൂ എന്ന് പറയുന്നത്. അമൃതത്വം സമ്പാദിക്കൂ. ശൗനകാദി മഹർഷിമാര് നൈമിഷാരണ്യത്തിൽ വെച്ച് 1000 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം ചെയ്തു. ആ സമയത്ത്, ആ യാഗത്തിന്റെ സമയത്ത് സൂതദേവനെ കണ്ടു. സൂതദേവനാണ് ഇതെല്ലാം പുരാണങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ളത് എല്ലാവർക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശൗനകാദി മഹർഷിമാര് പോയിട്ട് അവിടെ നിന്ന് കേട്ടു. ഇത് ഭഗവാനോട്, സൂതദേവനോട് ചോദിച്ചു മനസ്സിലാക്കി എന്താണ് ഭാഗവതം, ആരാണ് കൃഷ്ണൻ, എന്താണ് ഭഗവാന്റെ അവതാരങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ സമയത്ത് അവിടെ ദേവന്മാരൊക്കെ കൂടിയിട്ട് അമൃത് എടുത്തുകൊണ്ട് വന്നു, അമൃത കുംഭം കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, കഥാമൃതം ഞങ്ങൾക്ക് തരൂ, നിങ്ങള് അമൃത കുംഭം അമൃത് കുടിച്ചിട്ട് അമൃതത്വം സ്വീകരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ ശൗനകാദി മഹർഷിമാര് പറഞ്ഞു, ഞങ്ങൾക്ക് കഥാമൃതം മതി, അതാണ് സാക്ഷാൽ അമൃത് എന്ന് പറയുന്നത്, അല്ലാതെ ഈ അമൃതല്ല ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിന്റെ ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കയ്യിൽ ഇപ്പോ ഭാഗവതമുണ്ട്, ഭഗവത്ഗീതയുണ്ട്, നമുക്ക് പറഞ്ഞു തരാൻ ആചാര്യന്മാരുണ്ട്. എന്താ ചെയ്യേണ്ടത്? ജസ്റ്റ് പഠിക്കുക, അതില് മുങ്ങുക എന്ന് പറയുന്നത്. അപ്പം ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഇതൊക്കെ
ആഹാരം കഴിക്കുന്നതിൽ കൺട്രോള് വേണം, നിദ്രയിലും കൺട്രോള് വേണം. വിഹാരം എന്ന് പറയുന്നത് എല്ലാത്തരം ശരീരം കൊണ്ടുള്ള എല്ലാ പ്രവർത്തികളിലും നമുക്ക് കൺട്രോള് വേണം. ലൈഫ് ഫുള്ളസ്റ്റ് ആയിട്ട് ജീവിക്കല്ല ചെയ്യുന്നത്, കൺട്രോൾഡ് ലൈഫാണ് ഭഗവാൻ ഇഷ്ടം. പ്രവൃത്തി എന്ത് ചെയ്യുമ്പോഴും ഒരു ഓവറായിട്ട് നമ്മൾ ചെയ്യാതെ എല്ലാത്തിലും മിതത്വം സ്വീകരിക്കുക. നമുക്ക് ദുഃഖങ്ങളെ എല്ലാം അകറ്റാൻ കഴിയും. 6.30 ഭഗവാൻ പറയുന്നു, യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സചമേന പ്രണശ്യതി. ഭഗവാൻ പറയുന്നു, എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും. തൂണിലും തുരുമ്പിലുമുണ്ട് 5 വയസ്സുള്ള പ്രഹ്ലാദനാണ് പറഞ്ഞത്. എല്ലാം എന്നിലടങ്ങുന്നതായും. നമ്മൾ എല്ലാവരും ഉള്ളത് എവിടെയാണ്? ഭഗവാന്റെ കുക്ഷിയിലാണുള്ളത്. കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. നമ്മളുടെ വേൾഡ് എല്ലാം ഇരിക്കുന്നത് ഭഗവാനിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഭഗവാൻ നഷ്ടപ്പെട്ടു പോവില്ല. എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. ഭഗവാൻ എപ്പോഴും ഉള്ളം കയ്യിലാണ് വെക്കുക. ഉള്ളം കയ്യിലാണ്. ജുവല് പോലെയാണ് ഭക്തനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത്. ഭഗവാന്റെ വാക്കാണിത്. നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തൻ ഒരിക്കലും നശിച്ചു പോകില്ല എന്ന് പറയുന്നത്. യോ മാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി. എവിടെയും എന്നെ കാണുന്നവന് ഞാൻ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവില്ല, അവന് ഞാനും നഷ്ടപ്പെട്ടു പോവില്ല. തസ്യാഹം ന പ്രണശ്യാമി, അങ്ങനെയുള്ള ഒരാള് നശിച്ചു പോവുകയുമില്ല. ഭഗവാൻ പറയുന്നുണ്ട് അർജുനനോട്, അനൗൺസ് ചെയ്യൂ അർജുന, നമേ ഭക്ത പ്രണശ്യതി എന്ന്. കൗന്ദേയ പ്രതിജാനിഹി നമേ ഭക്ത പ്രണശ്യതി, ഒരിക്കലും നശിക്കില്ല. എവിടെയെങ്കിലും അമ്പലങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാം, നമേ ഭക്ത പ്രണശ്യതി. ഏതിലെ വേർഡ്സ് അത്? ഭഗവത്ഗീതയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞിട്ടുള്ളതാണ് നമേ ഭക്ത പ്രണശ്യതി, എനിക്ക് അവനും നഷ്ടപ്പെട്ടു പോവില്ല. കൃഷ്ണാവബോധമുദിച്ച ഒരു വ്യക്തി ഭഗവാൻ എവിടെയും ദർശിക്കുന്നു. എല്ലാവരുടെ ഉള്ളിലും ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആരെ കാണുമ്പോഴും നമസ്കാരം എന്ന് പറയുന്നത്, ഹരേ കൃഷ്ണ എന്ന് പറയുന്നത്. എല്ലാം കൃഷ്ണനിൽ അധിവസിക്കുന്നു എന്ന് കാണുന്നു. ഭഗവാൻ തന്നെയാണ് സർവ്വലോക മഹേശ്വരനായിട്ടുള്ള അനാദിനന്ദനം വിഷ്ണു സർവ്വലോക മഹേശ്വരം. വിഷ്ണു സഹസ്രനാമത്തിൽ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഭൗതിക പ്രകൃതിയുടെ ആവിഷ്കാരങ്ങളെയെല്ലാം കൃഷ്ണ ശക്തിയുടേതാണെന്ന് മനസ്സിലാക്കുന്നു. അതേസമയം മായാവാദികൾ എന്താ പറയുക? ഇത് മിഥ്യയാണ് എന്ന് പറയും. നമ്മളൊക്കെ ഏതോ ഒരു സ്വപ്നത്തിൽ ജീവിക്കുകയാണ് എന്ന് പറയും. പക്ഷേ നമ്മൾക്ക് അറിയാം ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഇതെല്ലാം, ഭഗവാന്റെ ലീലകളാണ് എന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഇതെല്ലാം മിഥ്യയല്ല, അതേസമയം മായയാണ്. നമ്മൾ മായ അതിക്രമിക്കുക. ഭഗവാന്റെ ദൈവീകേഷ ഗുണമായി മമമായ ദുരക്കയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. എങ്ങനെയാണ് ഭഗവാനെ സറണ്ടർ ചെയ്യുമ്പോഴാണ് നമ്മൾ ഭഗവാന്റെ മായയെ തരണം ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുക. അവ ഓരോന്ന് കാണുമ്പോഴും അയാൾ കൃഷ്ണനെ കുറിച്ച് ബോധവാനാണ്. കൃഷ്ണനെ കൂടാതെ ഒന്നിനും നിലനിൽക്കാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അർജുനന്റെ കൃഷ്ണ കൃഷ്ണ എന്ന ഓരോ രോമകൂപവും ചൊല്ലുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം നമ്മളുടെ അവസ്ഥയും. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും നാഥൻ എന്ന് മനസ്സിലാക്കുക. ഇതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ബ്രഹ്മ സംഹിതയിലെ ഭഗവാൻ പറയുന്നു, ബ്രഹ്മാവ് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. പ്രേമാഞ്ജനം, പ്രേമമാകുന്ന അഞ്ജനം, കൺമഷി എഴുതിയ കണ്ണുകൾ കൊണ്ട് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. എവിടെയാണ് ഭഗവാൻ ഉള്ളത്? സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി, എല്ലാവരുടെ ഹൃദയേഷു, എല്ലാ സാധുക്കളുടെയും മനസ്സിലുള്ള ഹൃദയത്തിലുള്ള ഭഗവാനെ കാണണമെങ്കിൽ നമ്മള് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന, പ്രേമാഞ്ജനം കൊണ്ട് കണ്ണെഴുതിയാൽ മാത്രമേ നമുക്ക് സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി, എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്ന ഭഗവാനെ നമ്മൾക്ക് കാണാൻ സാധിക്കുള്ളൂ. യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം. എങ്ങനെയാണ് ആ രൂപമുള്ളത്? യം ശ്യാമസുന്ദരം, ശ്യാമസുന്ദരനായ രൂപമാണ്. അചിന്യ ഗുണസ്വരൂപം നമ്മൾക്ക് ഓർക്കാൻ കൂടി പറ്റില്ല, അതിലും ബിയോണ്ട് ആണ്. അങ്ങനെയുള്ള ഗോവിന്ദം ആദിപുരുഷം, ആദിപുരുഷനായിട്ടുള്ള ഗോവിന്ദനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. തമഹം ഭജാമി എന്ന് ഇതില് പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മ സംഹിതയിലെ. ബ്രഹ്മ സംഹിത എപ്പോഴാ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ ബ്രഹ്മാവ് എങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്? ബ്രഹ്മാവ് ഈ കൃഷ്ണന്റെ അവിടെ നോക്കിയപ്പോഴേക്കും കൃഷ്ണൻ സാധാരണ കുഞ്ഞാണ്, അല്ലാതെ യാതൊരു സ്പെഷ്യാലിറ്റി ഇല്ല എന്നൊക്കെ വിചാരിച്ചു ബ്രഹ്മാവ്. എന്നിട്ട് എന്ത് ചെയ്തു? ഭഗവാൻ വനഭോജനത്തിനിരുന്നു. ധാരാളം കുട്ടികളെല്ലാം കൂടിയിട്ട് അവരവരുടെ വീടുകളിൽ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ എടുത്ത് കാട്ടിൽ പോയിട്ട് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങിയ സമയത്ത് ബ്രഹ്മാവ് എന്ത് ചെയ്തു? ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം എല്ലാ പശുക്കിടാങ്ങളെയും കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് അവസാനം അതിനെ അന്വേഷിച്ച് പോകാം, ഞാൻ പോയിക്കോളാം എന്ന് കൃഷ്ണൻ പറഞ്ഞു. കൃഷ്ണൻ അന്വേഷിച്ച് പോയ സമയത്ത്
ബാക്കിയുള്ള കുട്ടികളെയും കൂടി അവരെയും കൂടി എടുത്തിട്ട് ഒളിപ്പിച്ചു വെച്ചു. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരും എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് അവർ സംസാരിക്കുക, എങ്ങനത്തെ ഡ്രസ്സായിട്ടിരുന്നത്, എങ്ങനെയാണ് അവരുടെ പല്ല്, മുടി, അതുപോലെ ഭഗവാൻ എന്ത് ചെയ്തു? എല്ലാവരുമായിട്ട് ഈവൻ പശുക്കിടാങ്ങളായിട്ടും ഭഗവാൻ ഡിവൈഡ് ആയി. എന്നിട്ട് ജസ്റ്റ് ഒരു സെക്കൻഡ് സമയം കഴിഞ്ഞപ്പോഴേക്കും വന്ന് നോക്കിയപ്പോഴെന്താ 1 വർഷം കഴിഞ്ഞു പോയി ഭൂമിയില്. ഭഗവാൻ തന്നെ എല്ലാവരുടെ വീടുകളിലും പോയി, അല്ലെങ്കിൽ അമ്മമാരൊക്കെ വിഷമിക്കും കുഞ്ഞുങ്ങളെ കാണാതെ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? കാരുണ്യവാനായ ഭഗവാൻ എല്ലാവരുമായിട്ട് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ബ്രഹ്മാവ് വന്ന് നോക്കിയപ്പോഴെന്താ എല്ലാവർക്കും 4 കൈകളൊക്കെ ആയിട്ട് ഭഗവാൻ തന്നെയാണ് എന്ന് മനസ്സിലായി. ആ സമയത്ത് ബ്രഹ്മാവ് സാധാരണ ഭൂമിയിൽ സ്പർശിക്കാറില്ല, പക്ഷെ ഭഗവാനെ വന്നിട്ട് നമസ്കരിച്ചു. എന്നിട്ട് ചൊല്ലിയതാണ് ബ്രഹ്മസംഹിത. 4 മണി സമയം, രാവിലെ 4 മണി സമയം. അതുകൊണ്ടാണ് നമ്മൾ ഇസ്കോണിലൊക്കെ ബ്രഹ്മസംഹിത ചൊല്ലുന്നത്. 4-4:30 സമയത്തൊക്കെ നമ്മള് ബ്രഹ്മസംഹിത ചൊല്ലണം എന്ന് പറയുക. പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്തസദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരമചിന്ന സ്വരൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അപ്പൊ നമ്മൾക്കൊക്കെ തോന്നാവുന്നത് തന്നെ അർജുനന് തോന്നി. ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലഭദ്രടം. എന്നെ കൊണ്ട് അഷ്ടാംഗ യോഗം ഒന്നും ചെയ്യാൻ പറ്റില്ല കൃഷ്ണ, വളരെ ടഫാണ്, മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ എന്ന് അർജുനൻ പറയുന്നു. തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കരം. വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെയാണ് മനസ്സിനെ പിടിച്ചു കെട്ടുന്നത്. ചഞ്ചലം ഹി മന കൃഷ്ണ, വളരെ ചഞ്ചലമാണ് കൃഷ്ണ. പ്രമാധി ബലഭദ്രടം, ബലവത്താണ്, പിടിച്ചു കെട്ടാൻ ബുദ്ധിമുട്ടാണ്. തസ്യാഹം നിഗ്രഹം മന്യേ, മനസ്സിനെ നിഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യുന്നത് വായോരിവ സുദുഷ്കരം, വായുവിനെ പിടിച്ചു കെട്ടുന്നത് പോലെ തന്നെ ടഫാണ് എന്ന് അർജുനൻ പറയുന്നു. എത്രത്തോളം കോൺസെൻട്രേഷൻ ഉള്ള അർജുനനാണ്. കണ്ണ് മാത്രം കാണുന്നു എന്ന് എത്രയോ ചെറിയ പ്രായത്തിൽ പറഞ്ഞതാണ് അർജുനൻ ദ്രോണാചാര്യരോട്. എന്നിട്ടാണ് അമ്പും വില്ലും പഠിച്ചത്. എന്നിട്ട് കൂടി പറയുന്നു അർജുനൻ, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാധി ബലഭദ്രടം സസ്യാഹം നിഗ്രഹം മന്യേ വായോരിവ സുദുഷ്കര. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമാണ് എന്ന് നമുക്ക് തോന്നുന്നു. മർക്കടനെ പോലെയാണ് മനസ്സ്, ഒരിക്കലും പിടിച്ചാൽ നമുക്ക് കിട്ടില്ല. വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമ്മൾക്ക് അമേരിക്കയിലെത്താം, എവിടെ വേണമെങ്കിലും നമ്മൾക്ക് മനസ്സിനെ കൊണ്ടുപോകാം. അതാണ് മനസ്സിന്റെ ഫാസ്റ്റ് റിയാക്ഷൻ. ഒരു പഞ്ചപാണ്ഡവര് വനവാസത്തിന്റെ സമയത്ത് വെള്ളം അന്വേഷിച്ചു പോയി, ഓരോ ബ്രദേഴ്സായിട്ട് വെള്ളം അന്വേഷിച്ചു പോയി. അപ്പം ഒരു തടാകത്തിന്റെ അവിടെ പോയപ്പോഴേക്കും യക്ഷന്റെയാണ് തടാകം എന്ന് മനസ്സിലായി. യക്ഷൻ കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പം അവരാരും ആൻസർ ചെയ്തില്ല, വെള്ളം എടുത്ത് കുടിച്ചു, അവരെ മരിച്ചു പോയി. അപ്പം അവരെ അന്വേഷിച്ചു യുധിഷ്ഠിര മഹാരാജാവ് പോയി, എന്താ എന്റെ ബ്രദേഴ്സ് എല്ലാം ഇങ്ങനെ മരിച്ചു കിടക്കുന്നത് എന്ന് നോക്കി. അപ്പൊ യക്ഷൻ പറഞ്ഞു, ഞാനാണ് അവരെ കൊന്നത്, ഞാൻ എന്റെ ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യാതെ വെള്ളം എടുക്കരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചോളൂ, ഞാൻ ആൻസർ ചെയ്യാം എന്ന് പറഞ്ഞു. അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് എണ്ണത്തിൽ കൂടുതലുള്ളത്, മണൽ തരികളെക്കാളും കൂടുതലുള്ളത് എന്ന് ചോദിച്ചപ്പോ യുധിഷ്ഠിരൻ പറഞ്ഞു, ചിന്തകളാണ് കൂടുതൽ എന്ന് പറഞ്ഞു. ഏറ്റവും ഫാസ്റ്റസ്റ്റ് എന്താണ്? വായുവിനേക്കാളും ഫാസ്റ്റസ്റ്റ് മനസ്സാണ് എന്ന് പറഞ്ഞു. എന്താണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളത് നിനക്ക് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എല്ലാവർക്കും മരണമുണ്ട്, അതെല്ലാവർക്കും അറിയാം, പക്ഷേ നമ്മൾക്ക് മരണമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം യക്ഷൻ സന്തോഷിച്ച് എല്ലാവർക്കും ലൈഫ് തിരിച്ചു കൊടുത്തു. അതാണ് ആ ഒരു കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. നമ്മളുടെ മനസ്സിനെ പിടിച്ചു കെട്ടാൻ വളരെ ടഫാണ്. അപ്പം കൃഷ്ണനോട് അർജുനൻ ചോദിച്ചു, അർജുനനോട് കൃഷ്ണൻ പറഞ്ഞു, നാളെ ദ്രൗപദിയുടെ സ്വയംവരാണ് അർജുന, നീ അന്ന് ശ്രദ്ധിക്കണം, നിൽക്കുമ്പോ ശ്രദ്ധിക്കണം, അമ്പെയ്യുമ്പോ ശ്രദ്ധിക്കണം, കണ്ണ് എവിടെയായിരിക്കണം, കോൺസെൻട്രേഷൻ എവിടെയായിരിക്കണം, ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് വെള്ളത്തിൽ നോക്കണം, ബാലൻസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കൊടുത്ത സമയത്ത് അർജുനൻ ചോദിച്ചു, ഇതൊക്കെ ഞാനാ ചെയ്യേണ്ടേന്നെങ്കിൽ പിന്നെ നിന്റെ ആവശ്യം എന്താ എനിക്ക് കൃഷ്ണ എന്ന് തമാശയ്ക്ക് ചോദിച്ചു. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, നിനക്ക് ചെയ്യാൻ പറ്റാത്തത് എന്താണോ അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറഞ്ഞു. എനിക്ക് ചെയ്യാൻ പറ്റാത്തത് എന്താ? എനിക്ക് അവിടെ നിന്നിട്ട് വെള്ളത്തിൽ നോക്കിയിട്ട് അത് അമ്പെയ്തൂടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അർജുന, ആ വെള്ളം അനക്കാതെ നിർത്തേണ്ടത് ആരാണ്? അതെന്നെ കൊണ്ടേ സാധിക്കും, എന്നെ കൊണ്ടല്ലോ എന്ന് പറഞ്ഞു. അതാണ് നമ്മൾക്ക് വേണ്ടത്. നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ കൃഷ്ണൻ ചെയ്തോളും. നമ്മൾ ജസ്റ്റ് സറണ്ടർ ആവുക മാത്രം, ബാക്കിയുള്ളത് കൃഷ്ണൻ ഏറ്റെടുത്തോളും. നമ്മൾ ജസ്റ്റ് സാരഥിയാണ് നീ കൃഷ്ണ, എന്റെയും സാരഥിയാണ്, എന്റെ ശരീരം വലിച്ചു കൊണ്ട് പോകേണ്ടത് നീ തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മൾ സറണ്ടർ ആയി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കൃഷ്ണൻ ഈസി ആയിട്ട് നോക്കിക്കോളും. അപ്പം ഇതിന്
അർജുനന്റെ ആ അമ്പ എന്ന സമയത്ത്, ഓഡീഷന്റെ സമയത്ത്, ആ സമയത്ത് അവിടെ കർണന്റെ ബ്രദർ ഉണ്ടായിരുന്നു, ഷോണൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിരഥന്റെ മകനാണ്, സൂതപുത്രനാണ്. ദ്രോണാചാര്യ സൂതന്മാരെ പഠിപ്പിക്കില്ല. അങ്ങനെയുള്ള സമയത്ത് കർണൻ പുറത്തു പോയിരിക്കുകയായിരുന്നു. കർണനോട് ഷോണൻ പറഞ്ഞു, ഇന്നൊരു സംഭവം ഉണ്ടായി, അർജുനനാണ് ആ പക്ഷിയുടെ കണ്ണ് എഴുതിട്ടത് എന്നൊക്കെ പറഞ്ഞു. എന്നാ ശരി, നിനക്ക് ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാ അത് ചെയ്യുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു കർണൻ പുറത്തേക്ക് കൊണ്ടുപോയി. രാത്രിയാണ് ഏട്ടാ, നമുക്ക് കണ്ണ് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം കർണൻ പറഞ്ഞു, സാരമില്ല, നമുക്ക് വിളക്ക് കത്തിച്ചു വെക്കാം. എന്നിട്ട് അതേപോലെ ആ മരത്തില് ഒരു പക്ഷിയെ ഉണ്ടാക്കി. എന്നിട്ട് കർണൻ എന്ത് ചെയ്തു? കർണൻ അമ്പെയ്തിട്ട് ഒരു അമ്പെയ്തപ്പോഴേക്കും അതിന്റെ ഒരു കണ്ണ് പോയി. മില്ലി സെക്കൻഡിന്റെ വ്യത്യാസത്തില് കർണൻ വേറൊരമ്പം കൂടി വിട്ടു. ആ ഒരു കഴിവൊന്ന് ആലോചിച്ച് നോക്കൂ. ആ സമയത്ത് അതെന്തിനാണ് രണ്ട് കണ്ണും എഴുതിട്ടത് എന്ന് ചോദിച്ചു ഷോണൻ. അപ്പം കർണൻ പറഞ്ഞു, നീ എന്നോട് പറഞ്ഞില്ലല്ലോ ഏത് കണ്ണാ എഴുതിടേണ്ടത് എന്ന്. അത് ആ ഒരു അമ്പെയ്തിട്ടപ്പോഴേക്കും ആ പക്ഷി ഒന്ന് തിരിയുന്ന സമയത്ത് മറ്റേ കണ്ണും ഒരു ജസ്റ്റ് മില്ലി സെക്കൻഡിന്റെ ഇതില് കർണൻ അത് എഴുതിട്ടു. അതാണ് കർണന്റെ കഴിവ് എന്ന് പറയുന്നത്. പഞ്ചപാണ്ഡവരെക്കാളും കഴിവുണ്ടായിരുന്ന കർണൻ എന്തുകൊണ്ട് മാത്രമാണ് തോറ്റുപോയത്? അധർമ്മത്തിന്റെ സൈഡായതുകൊണ്ട് മാത്രമാണ് തോറ്റുപോയത്. 6.35 ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച അസംശയം മഹാബാഹോ മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച കൃത്യതേ. അസംശയം മഹാബാഹു, ശരിയാണ് അർജുന, വളരെ ടഫാണ്. മനോദുർനിഗ്രഹം ചലം, വളരെ ടഫാണ്. അഭ്യാസേന തു കൗന്ദേയ, അഭ്യാസം കൊണ്ട്, ബൈ പ്രാക്ടീസ്, വൈരാഗ്യേന ച കൃത്യതേ, ബൈ റിനൗൺസിയേഷൻ കൊണ്ടും നമ്മൾക്ക് സാധിക്കാവുന്നതേ ഉള്ളൂ. ബൈ പ്രാക്ടീസ് ആണ് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുന്നത്. ഇത് എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു. പണ്ട് ഞങ്ങള് വീണ പഠിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഞാൻ പറയും, അമ്മ എനിക്ക് കൈ വേദനിക്കുന്നു, വിരല് വേദനിക്കുന്നു. അപ്പൊ അമ്മ എപ്പോഴും പറഞ്ഞിരുന്നതാണ് അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച കൃത്യതേ. ആ സമയത്ത് അറിയില്ലായിരുന്നു അത് ഭഗവത്ഗീതയിൽ നിന്നാണ് എന്നുള്ളത്. അപ്പം അഭ്യാസന, ബൈ പ്രാക്ടീസ് ആണ് നമ്മൾക്ക് എന്തും കൺട്രോൾ ചെയ്യാവുന്നതാണ്. എന്തും നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ നമ്മുടെ ഇതില് കൺട്രോളിൽ വരാൻ നമ്മൾക്ക് എന്തുകൊണ്ടും സാധിക്കുന്നതാണ്. ഇമ്പോർട്ടന്റ് ആണ്. സംശയം മഹാബാഹു മനോദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്ദേയ വൈരാഗ്യേന ച കൃത്യതേ. ബൈ പ്രാക്ടീസ്, റിനൗൺസിയേഷൻ, ത്യാഗം, വൈരാഗ്യം കൊണ്ടും നമ്മൾക്ക് ഇത് സാധിക്കാവുന്നതാണ്. ഇനി അർജുനൻ ചോദിക്കുന്നു, എന്നെ കൊണ്ടൊന്നും ഇത് പറ്റില്ല കൃഷ്ണ, എങ്ങനെയാണ് യോഗത്തിൽ തോറ്റുപോയാൽ എന്താ ചെയ്യുക എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് കൃഷ്ണൻ പറയുന്നു, പ്രാപ്യ പുണ്യ കൃതാം ലോകാനുഷിത്വാ ശുചീനാം ശ്രീമതാം ഗേഹേ യോഗ ഭ്രഷ്ടോഭി ജായതേ. എങ്ങനെയാണ് യോഗത്തിലെ പരാജിതനാകുന്നയാൾക്ക് എന്താ സംഭവിക്കുക? അയാള് പ്രാപ്യ പുണ്യ കൃതാം ലോക, പുണ്യലോകങ്ങളിലെല്ലാം പോയിട്ട് വളരെയധികം സംവത്സരങ്ങൾ ആഹ്ലാദിച്ച് ജീവിച്ചതിന് ശേഷം ശുചീനാം ശ്രീമതാം ഗേഹേ, വളരെയധികം നല്ല കുടുംബത്തിലെ, ബുദ്ധിയുള്ള നീതിനിഷ്ഠയുള്ള കുടുംബത്തിൽ, ധനികരുടെ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ, കുറെ കൊച്ചു കൊച്ചു കുട്ടികൾ നന്നായിട്ട് പാട്ട് പാടുന്നു, എന്തെല്ലാം കഴിവുകൾ കാണിക്കുന്നു, ഒക്കെ കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. പ്രൊഡിജി എന്ന് പറയും നമ്മൾ, കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയായിട്ട്. അപ്പൊ അവരെങ്ങനെയുള്ളവരാണ്? പ്രാപ്യ പുണ്യ കൃതാം ലോക, സ്പിരിച്വൽ വേൾഡില് വളരെയധികം വർഷം ഹാപ്പി ആയിട്ട് ജീവിച്ച് കഴിഞ്ഞതിന് ശേഷം അവര് വന്ന് നീതിനിഷ്ഠയുള്ള ധനികരുടെ, പുണ്യാത്മാക്കളുടെ കുടുംബത്തിൽ വീണ്ടും പിറക്കുന്നു. എന്തിനാണ് ധനികരുടെ കുടുംബത്തിൽ പിറക്കുന്നത്? അതെന്തിനാന്ന് വെച്ചാല് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ബാക്കിയിരിക്കുന്നത് ഈ ജന്മം കൊണ്ട് കംപ്ലീറ്റ് ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾക്ക് ധനമൊക്കെ കുറവാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹങ്ങളൊക്കെ കൊടുക്കുന്നത്. 47th ശ്ലോക പറയുന്നു, യോഗിനാമപി സർവേഷാം, ലാസ്റ്റ് ശ്ലോകാണ്, മദ്ഗതേനാന്തരാത്മനാ ശ്രദ്ധാവാൻ ഭജതേ യോ മാം സമേയുക്ത തമോമതഃ. എന്താ ചെയ്യേണ്ടത്? ഭഗവാൻ പറയുന്നു, പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും, യോഗിനാമപി സർവേഷാം മദ്ഗതേനാന്തരാത്മന, ആത്മാവിൽ തന്നെ എന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം ഭജതേ യോമാം ശ്രദ്ധാവാൻ, ശ്രദ്ധയോടുകൂടി ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവനും യും ചെയ്യുന്നവനാണ്. എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗി സമയത്ത് തമോമതഃ,
അയാള് ഞാനുമായിട്ട് കണക്റ്റഡ് ആണ് എന്ന് പറയുന്നത്. ധ്യാന യോഗം തന്നെ വേണമെന്നില്ല, ഭക്തിയോഗമാകാം, കർമ്മയോഗമാകാം, ജ്ഞാനയോഗമാകാം. എല്ലാ ലാഡറുണ്ട്. ഈ യോഗത്തിന്റെ ലാഡറിൽ ഏറ്റവും മുകളിലിരിക്കുന്നത് ഭക്തിയോഗം തന്നെയാണ്. ഏറ്റവും ഈസി ആയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ള ഈസിയസ്റ്റ് വേ ആണ് ഭക്തി എന്ന് പറയുന്നത്. ഭഗവാൻ തന്നെ പറയുന്നുണ്ട് സുസുഖം കർത്തും അവ്യയം. ഇത് വളരെ ഈസിയാണ് എന്ന് പറയുന്നുണ്ട്. സുസുഖം, ഈസി ആയിട്ട്. എന്താ, നമ്മൾ ജസ്റ്റ് തീർത്ഥം കുടിക്കുക, പ്രസാദം കഴിക്കുക, ഭഗവാന്റെ നാമം ജപിക്കുക, സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ചെയ്യുക, ഈസിയാണ് എന്ന് പറയും. പക്ഷേ ആ കൺസിസ്റ്റൻസിയും ഇന്റൻസിറ്റിയും ഒക്കെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിലെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, ഇപ്പോഴും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട്, എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട്, പ്രേമപൂർവ്വം എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, സേവനം ചെയ്യുക എന്ന് പറയുന്നു. ഇനി നമ്മള് നാളെ തൊട്ട് ഭക്തിയോഗ എന്ന ഭക്തിയോഗ എന്ന് പറയുന്ന സെക്ഷനിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് നമ്മൾക്ക് ഓടിച്ചൊന്ന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് നോക്കിയിട്ട് പോവാം. സത്യയുഗത്തിലെ ധ്യാനമായിരുന്നു നമ്മുടെ കർമ്മം, ത്രേതായുഗത്തിലെ യജ്ഞമാണ്, ദ്വാപരയുഗത്തിലെ വിഗ്രഹാരാധനയാണ്, നമ്മൾക്കറിയാം. കലിയുഗത്തിലെ ഹരിനാമ സങ്കീർത്തനമാണ്. ഹരേർനാമ ഹരേർനാമ ഹരേർനാമേവ കേവലം കലോ നാസ്തേവ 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 കതിരന്യഥ. നമ്മൾക്ക് വേറൊരു ഓപ്ഷനുമില്ല കലിയുഗത്തില്. കലോ തദ്ഹരി കീർത്തനാത്, ഏത് നേരവും കീർത്തനം ചെയ്യുക എന്ന് തന്നെയാണ് ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്. മായാപൂരിലെ കുട്ടികള്, ഗുരുകുലത്തിലെ കുട്ടികള് ജപം ചെയ്യുന്നത് കാണുന്നത്. നമ്മൾ ജപം ചെയ്യുന്നത് ഈ ലിസ്റ്റിലൂടെ 100ാമത്തെ നിലയിലേക്ക് പോകുന്നത് പോലെയാ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റെയർ കേസ് കയറി പോകുന്നത് പോലെ കുറച്ച് ടഫാണ്. അപ്പം ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾക്ക് ആരാണ്? ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവാണ് പ്രചരിപ്പിച്ചത്. പ്രഭുപാദരാണ് വേൾഡിൽ എല്ലായിടത്തും പോയിട്ട് അത് പ്രചരിപ്പിച്ചത്. ISKCON സ്ഥാപിച്ചതിന് ശേഷം അതിന് ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങളുണ്ട്. എങ്ങനെയാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലേണ്ടത് എന്നുള്ളതിന് ചൈതന്യ മഹാപ്രഭുവാണ് 500 വർഷങ്ങൾക്ക് മുൻപ് എല്ലാ അസോസിയേറ്റ്സിന്റെയും കൂടെ, പ്രധാനമന്ത്രിയൊക്കെ വരുന്ന സമയത്ത് കുറെ പേരുണ്ടാവും അസോസിയേറ്റ്സ്. അതുപോലെ തന്നെയാണ് ഭഗവാന്റെ കൂടെ എല്ലാവരും ഉണ്ടാവും അസോസിയേറ്റ്സ്. അങ്ങനെയാണ് ഭഗവാൻ വരിക. അപ്പം സ്ക്രിപ്ചറൽ റെഫറൻസസ് നാരായണ സംഹിതയിൽ പറഞ്ഞിരിക്കുന്നു, ഇങ്ങനെ എല്ലാ ദിവസവും നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം എന്ന് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കലി സന്ധാരണോപനിഷത്തിൽ പറഞ്ഞിരിക്കുന്നു ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ്, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് നമ്മൾ കാശിയിൽ പോയിട്ട് മരിച്ചാല് മുക്തി എന്ന് പറയുന്നത്? കാശിയിൽ പോയി കഴിഞ്ഞാൽ ശിവൻ എന്താ ചെയ്യുക? ഓരോ പ്രാണിയും മരിക്കാനായിട്ട് കിടക്കുന്ന ഓരോ പ്രാണിയുടെയും അടുത്ത്, പശുവാകട്ടെ, പക്ഷിയാകട്ടെ, മനുഷ്യനാകട്ടെ, പാർവതി ദേവി വന്ന് സാരി തലപ്പ് കൊണ്ട് നമ്മളെ വീശും. എന്നിട്ട് ഭഗവാൻ വന്നിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിത്തരും നമ്മളുടെ ചെവിയില്. അങ്ങനെയാണ് മോക്ഷം എന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിൽ ആ ഭഗവാന്റെ നാവിൽ നിന്ന് നമ്മൾ എന്ത് കേൾക്കുന്നു? ഹരേ കൃഷ്ണ മഹാമന്ത്രം കേൾക്കുന്നു. അങ്ങനെയാണ് കാശിയിൽ പോയാൽ മുക്തി എന്ന് പറയുന്നത്. എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്? ഹരേ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ വിളിക്കുകയാണ് നമ്മള്. രാധാറാണിയോട് ചോദിക്കുകയാണ് ഭഗവാനെ സേവിക്കാനുള്ള ഒരു ചാൻസ് തരൂ എന്ന്. രാധാറാണി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പിന്നെ അപ്പീലില്ല. രാ എന്ന് പറയുമ്പോ തന്നെ ഭഗവാൻ ഓടാൻ തുടങ്ങും എന്നാ പറയുന്നത്. നമ്മള് രാധേ രാധേ എന്ന് ചൊല്ലുമ്പോ ഭഗവാൻ ഓടാൻ തുടങ്ങും നമ്മളുടെ അടുത്തേക്ക്. അത് കഴിഞ്ഞതിന് ശേഷം രാധ എന്ന് പറയുമ്പോഴേക്കും ഭഗവാൻ അവിടെ സ്റ്റണ്ടായിട്ട് നിൽക്കും. എന്തുകൊണ്ടാ? ഭഗവാൻ അറിയില്ല എന്താണ് ഏറ്റവും വിശിഷ്ടമായിട്ടുള്ളതാണ് നമ്മൾക്ക് തരേണ്ടത്. രാധ എന്ന് വിളിച്ചിരിക്കുന്നു. അപ്പം ആ പുണ്യനാമം വിളിച്ചത് കൊണ്ട് തന്നെ ഭഗവാൻ ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള കാര്യമാണ് നമ്മൾക്ക് തരേണ്ടത്. അപ്പൊ ഭഗവാന് വാല്യുബിൾ ആയിട്ട് യാതൊന്നും തോന്നാത്തത് കൊണ്ട് ഭഗവാൻ എന്താ ചെയ്യുക? ഭഗവാൻ തന്നെ ഭഗവാനെ നമ്മൾക്ക് തരും. അതാണ് ഭഗവാനെ തന്നെ നമ്മളുടെ പ്രോപ്പർട്ടിയാണ്. പിന്നെ ഭഗവാൻ രാധ എന്ന് പറയുമ്പോൾ ഭഗവാൻ നമ്മളുടെ പിന്നെ അധീനനാണ്. അത്രത്തോളം ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ രാധാറാണിയെ സ്തുതിക്കുകയാണ് നമ്മൾ. സർവീസിന് ഒരു ചാൻസ് തരൂ എന്ന് ചോദിച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ രാധാ ഗോവിന്ദ് എന്ന ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ഫസ്റ്റ് ലൈനിന്റെ മീനിങ് എന്ന് പറയുന്നത്, ഹരേ രാമ എന്ന് പറയുന്നത് നമ്മള് രാധാരമൺ എന്ന് പറയുന്നത് രാധയെ രമിപ്പിക്കുന്നവനെ എന്ന് വിളിക്കുന്നതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശരിയായ അർത്ഥം എന്ന് പറയുന്നത്. ഇതില് പരീക്ഷിത്ത മഹാരാജാവിന് ഭഗവാൻ ശുഖദേവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിലൂടെ നമ്മള് സ്പിരിച്വൽ വേൾഡിലേക്ക് എത്തും എന്നുള്ളത്.
ഇതില് 10ാമത്തെ അധ്യായത്തില് പറയുന്നുണ്ട് ഭഗവത്ഗീതയില് യജ്ഞാനം ജപയജ്ഞോസ്മി എന്ന് പറയുന്നു. ഭഗവാന്റെ ജപയജ്ഞമാണ് ഏറ്റവും വിശിഷ്ടം എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ശിക്ഷാഷ്ടകത്തില് പറയുന്നു ഭഗവാന്റെ നാമങ്ങളിലാണ് ഭഗവാൻ എന്ത് കൊടുത്തിരിക്കുന്നത്, ഭഗവാന്റെ പവേഴ്സ് ഫുള്ള് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ ഈക്വൽ ആണ്, ഭഗവാന്റെ നാമവും ഭഗവാന്റെ പ്രസാദവും ഭഗവാന്റെ രൂപവും എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഭഗവാന്റെ നാമം ജപിക്കുക എന്ന് പറയുന്നത്. ഇത് കാളിയന്റെ പുറത്ത് ഭഗവാൻ നൃത്തം ചെയ്തതുപോലെ തന്നെ ഭഗവാൻ നമ്മളുടെ നാവില് നൃത്തം ചെയ്ത് അമൃത രൂപിയാക്കി തരും, നമ്മളുടെ ഉള്ളിലെ പോൾസൺ എല്ലാം മാറ്റിക്കൊണ്ട്. ഓക്കെ, ഡൂസ് ഓഫ് ചാന്റിങ് ആണ്. വേഗം നോക്കാം നമ്മൾക്ക്. പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. മേരുമുത്തില് ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീ വാസാദി ഗൗരഭക്തവൃന്ദ. എന്തുകൊണ്ടാണ് നമ്മൾ അവരുടെ പേര് ചൊല്ലുന്നത്? 5 പേരുടെ നമ്മൾ ചൊല്ലുന്നത് എന്താണെന്ന് വെച്ചാല് അവര് 3 ലക്ഷം പ്രാവശ്യമാണ് ഓരോ ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നത്. അപ്പൊ നമ്മൾ ചൊല്ലുന്ന മന്ത്രത്തിന്റെ എന്തെങ്കിലും അപവിത്രത അതിലുണ്ടെങ്കിൽ, നമ്മുടെ ശ്രദ്ധ കുറവോ അതല്ലെങ്കിൽ തെറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഭഗവാൻ ഈ 5 പേരും കൂടി അതിനെ മാറ്റി പെർഫെക്റ്റ് പ്യുവർ ആയിട്ടുള്ള ഫോം ആണ് നമ്മളുടെ മുകളിലേക്ക് പറഞ്ഞു വിടുക ലോകത്തേക്ക്. നമ്മളെ കുറച്ചൊരു സൗണ്ടില് ചൊല്ലുക, ഹരേ കൃഷ്ണ എന്ന് ചൊല്ലുക. എന്നിട്ട് അല്ലെങ്കിൽ നമ്മൾക്ക് കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല ആദ്യമൊക്കെ. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും സൗണ്ടില് ഓരോന്നും വളരെ ഫാസ്റ്റ് ആയിട്ട് പോകരുത്. 8 മിനിറ്റ് എങ്കിലും ഒരു മാല ജപിക്കാൻ നമ്മൾ എടുക്കുക. അത്ര സ്ലോ ആയിട്ട് വേണം പോകാൻ. ഹരേ കൃഷ്ണ ഇത്ര ഫാസ്റ്റ് മതി. ആദരവോടെ ഭക്തിയോടെ ജപിക്കുക. എവിടെ വേണമെങ്കിലും ഇരുന്ന് ഏത് ദിശയിൽ നോക്കിയിട്ടും കുളിക്കാതെയും എന്ത് ചെയ്താലും നമുക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല. ഹരേ രാമ എന്ന് ചൊല്ലുന്നതാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ അതിന്റെ റൂൾസ് ഉണ്ട്. അതേസമയം ഹരികൃഷ്ണ മഹാമന്ത്രമായിട്ട് ചൊല്ലുമ്പോൾ നമ്മൾക്ക് അതിന് റൂൾസ് ഇല്ല. ബ്രാഹ്മ മുഹൂർത്തത്തിലൊക്കെ ഒരു മാലയൊക്കെ ചൊല്ലിയാല് വളരെയധികം ഫലമാണ് എന്ന് പറയുന്നു. കുളിക്കുന്നതിന് മുൻപൊക്കെ ചെയ്യാം, ശേഷം ചെയ്യും, ബെഡിലിരുന്ന് ചെയ്യാം, നമ്മൾക്ക് ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യാം. എണ്ണം വെച്ച് ചൊല്ലുക. അറ്റ്ലീസ്റ്റ് 108 പ്രാവശ്യമെങ്കിലും ചൊല്ലുക. ബാക്കിയുള്ള സമയത്ത് നമുക്ക് നമ്മുടെ നോർമലായിട്ട് ചൊല്ലാം. 108 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം ചെയ്യേണ്ടതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ളത്. ഡോണ്ട് ആണെങ്കിലോ ഒരു ഭാഗം മാത്രം ഹരേ കൃഷ്ണ എന്നുള്ള ആ ഇത് മാത്രമായിട്ട് ചൊല്ലരുത്, മുഴുവനും ചൊല്ലണം. ഒരു ഫുൾ മുത്തില് പഞ്ചതത്വ മന്ത്രമാണ് ചൊല്ലേണ്ടത്. അത് കഴിഞ്ഞിട്ടുള്ള മുത്തില് ഫുള്ള് ഹരേ കൃഷ്ണ അത് ഫുള്ള് ചൊല്ലിയിട്ട് വേണം ഒരു മുത്ത് മാറ്റാനായിട്ട്. പുസ്തകം വായിക്കുമ്പോഴോ പേപ്പർ വായിക്കുമ്പോഴോ ഒന്നും നമ്മൾ ചെയ്യരുത്. നാമജപത്തിന്റെ ഗുണങ്ങൾ എന്താണ്? നമ്മൾ ഹാപ്പി ബർത്ത്ഡേ അതുപോലെ അച്ഛനമ്മമാരുടെ ബർത്ത്ഡേസ് ഒക്കെ നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും എന്താ ചെയ്യേണ്ടത്? കീർത്തനമൊക്കെ വെച്ച് നമ്മൾ പ്രസാദ വിതരണം, പൂജയൊക്കെ ചെയ്ത് പ്രസാദ വിതരണമാണ് നമ്മുടെ സനാതന ധർമ്മം എന്ന് പറയുന്നത്. എന്താണ്? ദാനം ചെയ്യുക, കീർത്തനം ചെയ്യുക, അതൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ കുട്ടികളുടെയോ അച്ഛനമ്മമാരുടെയോ ഒക്കെ ബർത്ത്ഡേസ് വരുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള കീർത്തനങ്ങളൊക്കെയാണ് സംഘടിപ്പിക്കേണ്ടത്. എന്നിട്ട് പ്രസാദ വിതരണമാണ് നമ്മൾ ചെയ്യേണ്ടത്. മനസ്സമാധാനവും യഥാർത്ഥ സന്തോഷവും എന്താണ് അപ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി വരുമ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളില് ജ്ഞാനം ചെയ്യുള്ളൂ. നമുക്ക് പതുക്കെ മനസ്സിലാകാൻ എന്താണ് ഭഗവാൻ മീൻ ചെയ്തിരിക്കുന്നത്. ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങും. യഥാർത്ഥ സന്തോഷം എന്താണ് നമുക്ക് മനസ്സിലാകും. ഇതൊക്കെ ഫോറിനേഴ്സ് ആണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം എല്ലാ ദിവസവും ചെയ്ത് ശീലിച്ചിട്ടുള്ള ആളുകളെ പറ്റിയാണ്. ഉത്കണ്ഠയിൽ നിന്നുള്ള സ്വാതന്ത്ര്യവുമാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. 6th ലെസൺ നമ്മുടെ 1/3 പോർഷൻ ഇന്നത്തെ കൊണ്ട് കഴിഞ്ഞു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. എന്തെങ്കിലും പറയാൻ, എന്തെങ്കിലും എക്സ്പീരിയൻസ് ആരുടെയെങ്കിലും പറയാൻ എന്തെങ്കിലും പറയാം. ഹരേ കൃഷ്ണ. ഒന്നും മനസ്സിലാവാഞ്ഞിട്ടാണോ ഡൗട്ട്സ് ചോദിക്കാത്തത്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ. മാതാജി അന്ന് പറഞ്ഞിരുന്നില്ലേ, ഒരിക്കൽ ക്ലാസ് എടുക്കുമ്പോ പറഞ്ഞിരുന്നില്ലേ, നമ്മളിപ്പോ ഹരേ കൃഷ്ണ മന്ത്രം മാലയിൽ ജപിക്കണേ, അതിനിടയ്ക്ക് പെട്ടെന്ന് ആരെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും ചോദിക്കുക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മള് ആ മുത്തിൽ പിടിച്ചിട്ട് പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് ചെല്ലാന്ന്.
അത് എങ്ങനെയാ ചൊല്ലേണ്ടതെന്ന് വെച്ചാൽ അതിന് മുൻപ് പക്ഷേ നമ്മള് നെക്സ്റ്റ് ഹരേ കൃഷ്ണ ചൊല്ലുന്നതിന് മുൻപ് ജയ് ശ്രീകൃഷ്ണ ചൈതന്യ എന്ന് ചൊല്ലണം എന്നാണ് നാമനിഷ്ഠാത പറഞ്ഞു തന്നത്. ഓക്കെ. പിന്നെ അത് ഒരു കാര്യം കൂടി, അപ്പം അതിപ്പോ ഒരു പ്രാവശ്യമേ ചൊല്ലാൻ പാടുള്ളൂ എന്നില്ല. നമ്മളിപ്പോ സ്റ്റോപ്പ് ചെയ്ത് എന്തെങ്കിലും ഒരു അതിന്റെ ഇടയിൽ നിർത്തിയാല് ജയ് ശ്രീകൃഷ്ണ ചൈതന്യം ചൊല്ലിയിട്ട് വീണ്ടും അത് തന്നെ നമ്മൾ നെക്സ്റ്റ് ആ മാല കംപ്ലീറ്റ് ചെയ്യാം. ആദ്യമല്ല, അത് തന്നെ അവിടെ വെച്ച് തന്നെ നമ്മൾക്ക് അത് കംപ്ലീറ്റ് ചെയ്യാം. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ജയ് ശ്രീകൃഷ്ണ ചൈതന്യം പറഞ്ഞു അത് അങ്ങനെയാണ് നാമനിഷ്ഠാത പ്രഭു പറഞ്ഞത്. നെക്സ്റ്റ് ഒരെണ്ണം കൂടി ചോദിച്ചോട്ടെ മാതാജി? നമ്മള് നടന്നുകൊണ്ട് ചെല്ലാൻ പാടും? നടക്കുമ്പോ മാലയിൽ ജപിക്കാൻ പാടും? ചെയ്യാം. നാമനിഷ്ഠാത പ്രഭു എന്താ പറഞ്ഞത് എന്ന് വെച്ചാല്, നാമനിഷ്ഠാത പ്രഭു ഏതെങ്കിലും കോളേജുകളിലൊക്കെ പോവല്ലേ, അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇപ്പൊ ബസ്സിലൊക്കെ കയറുന്ന സമയത്ത് വെറുതെ ടൈം വേസ്റ്റ് അല്ലേ. അപ്പം പ്രഭുജി പറഞ്ഞു അങ്ങനെയുള്ള സമയത്തൊക്കെ ഇരുന്ന് ചൊല്ലുമായിരുന്നു. പിന്നെ കുറച്ച് നടക്കേണ്ടി വരും, അപ്പൊ ആ സമയത്തൊക്കെ ഓരോ മാലയൊക്കെ തീർക്കാറുണ്ടായിരുന്നു എന്ന് പറയും. ഇപ്പൊ ഫസ്റ്റ് സ്റ്റേജിലൊക്കെ അങ്ങനെ നമുക്ക് ചെയ്യാം. നടക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കിടന്നുകൊണ്ടൊക്കെ ജപിക്കരുത് എന്ന് മാത്രം, അതിനൊരു ബഹുമാനം കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ. അല്ല, ഞാൻ നടക്കുമ്പോ ചെല്ലാറുണ്ട് മാതാജി, അതാ ഞാൻ ചോദിച്ചത്. കുഴപ്പമില്ല, ചെയ്യാം. മാല എടുത്തും ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് അത് പിന്നെ വണ്ടിയിൽ സ്കൂട്ടിയിൽ പോകുമ്പോൾ അത് സ്ഥിരമുള്ളതാണ്. അത് ഞാൻ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് മുന്നേ ആദ്യമൊക്കെ ഭഗവാന്റെ ശ്ലോകങ്ങൾ 4 ഭഗവാന്മാരുടെയും കീർത്തനങ്ങൾ പാടിയിട്ടാണ് ഞാൻ വണ്ടി കൊണ്ടുപോവാറ്. ഇപ്പൊ അത് ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചിട്ടാക്കി മാത്രം. പിന്നെ 108 ശ്ലോകം ഇമ്പോർട്ടന്റ്, അതില് പറ്റാവുന്നത് ചൊല്ലിട്ട് അങ്ങനെയാക്കി. ഇപ്പൊ ആദ്യം എല്ലാ ഭഗവാന്മാരുടെയും 4 ശ്ലോകം ചെല്ലും, അപ്പോഴത്തേക്കും ഓഫീസിലെത്തും വണ്ടി. അങ്ങനെയായിരുന്നു. അത് വണ്ടി എടുക്കുമ്പോ ഒരു ധൈര്യത്തിന് ചെയ്തിരുന്നതാ മാതാജി, പക്ഷെ അത് പിന്നെ പ്രാക്ടീസായി മാറി. പിന്നെ മാതാജി ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നില്ലേ, അർജുനൻ ചോദിക്കുന്നില്ലേ മനസ്സിനെ കൺട്രോൾ ചെയ്യുന്ന കാര്യത്തെ പറ്റിയിട്ട്? അപ്പൊ അതില് എന്താ പറയാ, ഭക്തിയോഗം ചെയ്യാനല്ലേ പറയുന്നത് ഭഗവാൻ? പ്രാക്ടീസ് കൊണ്ട് അഭ്യാസേന കൗന്ദര്യ വൈരാഗ്യേന ചക്രിയതേ. ഏത് യോഗം കൊണ്ടാണ് നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യുമ്പോഴാണ് നമ്മളുടെ മനസ്സ് കൺട്രോൾ ചെയ്യാൻ പറ്റുക, അത് ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിധി അനുസരിച്ച് ചെയ്യുക എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അതിന് നമുക്ക് ഭക്തി ചെയ്യാം, ധ്യാനം ചെയ്യാം, ജ്ഞാനം ചെയ്യാം, ഈ പറഞ്ഞതുപോലെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലിയിട്ട് കൺട്രോൾ ചെയ്യാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഭക്തിയാണ് ഏറ്റവും ഹയസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ചോദിക്കണം വിചാരിച്ചു. കൃഷ്ണ, ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ തെറ്റാണോ എന്നറിയാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ചോദിച്ചു. അങ്ങനെയൊന്നുമില്ല. ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ആരും ഡൗട്ട് ചോദിക്കാത്തത് ഒന്നും മനസ്സിലാവാഞ്ഞിട്ടാണോ? ഹരേ മനസ്സിലാവുന്നുണ്ട്. പോകുന്നത് കൊണ്ട് വളരെ ശ്രദ്ധിച്ചിരുന്നാലല്ലേ മനസ്സിലാവുള്ളൂ. അപ്പൊ പെട്ടെന്ന് സ്റ്റോപ്പ് ആവുമ്പോൾ വളരെ സ്പീഡില് ക്ലാസ് പോകുന്നുണ്ട്. അതെന്റെ കംപ്ലൈന്റ് ആയിട്ട് എല്ലാരും പറയാറുണ്ട്. പക്ഷേ ഇത്രയും സ്പീഡില് പറഞ്ഞാലേ അത്രയും കണ്ടന്റ് തീരുള്ളൂ. നമുക്ക് ഒരു നിമിഷം പോലും ശ്രദ്ധ മാറാതെ അത്രയും ക്ലീനായിട്ടിരിക്കുമ്പോൾ ക്ലാസ് പെട്ടെന്ന് തീരുമ്പോ ഡൗട്ട് എന്താന്ന് ചോദിച്ചാലും ഒന്നും ചോദിക്കാൻ പറ്റില്ല. അത് നമ്മൾ ആ വേറൊരു ലോകത്തിരിക്കുന്നില്ല ആ ക്ലാസ് നടക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നത്. പിന്നെ മാതാജി, ഈ ജപമാല ഇല്ലല്ലോ, അതെങ്ങനെ കിട്ടും? ജപമാല ഓർഡർ ചെയ്യുക. ഏതെങ്കിലും ഇസ്കോൺ ടെമ്പിൾസിലോ അതല്ലെങ്കിൽ ഏതെങ്കിലും അമ്പലത്തിൽ പോയാലും നമ്മൾക്ക് ഇപ്പൊ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കിട്ടും. അതല്ലെങ്കിൽ ഇസ്കോണിൽ വരുത്തുക. അതല്ലെങ്കിൽ നമ്മൾക്ക് കൗണ്ടർ എടുത്തിട്ട് ജപിക്കാം, കയ്യിൽ ജപിക്കാം അത്യാവശ്യം. അതല്ലെങ്കിൽ ഏതെങ്കിലും സ്ഫടികമാലയൊക്കെ കിട്ടില്ലേ നമ്മൾക്ക് അമ്പലങ്ങളിൽ, അതൊക്കെ എടുത്ത് വെച്ച് ജപിക്കുക. നല്ല മാല വരുന്നത് വരെ നമ്മൾക്ക് അതിൽ ജപിക്കാം. അതല്ലെങ്കിൽ ജസ്റ്റ് വിരലിൽ ജപിക്കാം. നമുക്ക് 108 പ്രാവശ്യം കംപ്ലീറ്റ് ചെയ്യുക. ഫസ്റ്റ് ലെവലുകാര് അത്യാവശ്യം 108 പ്രാവശ്യമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. രാവിലെയോ ഏതെങ്കിലും സമയത്ത് കൂട്ടിക്കൊണ്ടുവരിക. നമ്മൾ അത് കൂട്ടിക്കൊണ്ടുവരിക എന്നുള്ളത് ഒരു പ്രാവശ്യം നമ്മൾ പറയുന്നു ഒരു മാല. ഓക്കെ, താങ്ക് യു. ഹരേ കൃഷ്ണ. എന്താണ് വേറെ ഡൗട്ട് ഉണ്ടോ പ്രഭുജി? ഹരേ കൃഷ്ണ. ഡൗട്ട് ഒന്നുമില്ല. ഓക്കെ,
ഓക്കെ, നമുക്കപ്പോ അതിന്റെ ഇപ്പൊ ചെയ്യാം. നാളെ തൊട്ട് ഭക്തിയോഗം എന്ന് പറയുന്ന ലെസൺസ് എല്ലാവരും പോയി ക്വിസ് ഒക്കെ ചെയ്യുക, വായിക്കുക നന്നായിട്ട്, ഭഗവാനോട് സറണ്ടർ ആവുക. എല്ലാവരും പറഞ്ഞു തന്നതുപോലെ തന്നെ വിശ്വാസമായിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇൻട്രസ്റ്റിംഗ് ആണോ ക്ലാസ്? ഹരേ കൃഷ്ണ. ഓക്കെ, നമുക്ക് അതിന്റെ ചെയ്യാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.